ब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वरा गुरुस्साक्षात् परं ब्रह्म तस्मै श्री गुरवे नमः। अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकय चक्षुरुन्मीलितं येन तस्मै श्री गुरवे नमः। मानातीतगुणाकरा सुमनसामग्रे सरश्रीपति ध्यानावस्थितमानसपरिणतप्रज्ञप्रकृष्टाशय नानाशास्त्रविशारदा प्रणिपतल्भक्तव्रजैरावृता ज्ञानानन्दयतीश्वरो विजयते सौजन्यरत्नाकर। मूकं करोति वाजालं भङ्गं लङ्घयते गिरिं विकृपातमहं वन्दे बालकृष्णं परं गुरुं वागीशाद्या सुमनसां सर्वार्थानामुपक्रमेयं नत्वा कृतकृत्याशिष्टं नमामि गजाननम्। दुर्भिर्युक्ताुर्भिस्फटिकमणिमयी अक्षमालं ददानां हस्तेनैकेन पद्मं सितमपि च शुकं पुस्तकं चापरेण भासा कुन्देन्दुशङ्खस्फटिकमणिनिभा भासमाना समाना सामे वाग्देवदेयं निवसतु वदने सर्वदा सुप्रसन्ना। शिवं शिवकरं शान्तं शिवात्मानं शिवोत्तमं शिवमार्गप्रणेतारं रणदोऽस्मि सदाशिवं सर्वमङ्गलमङ्गल्ये शिवे सर्वार्थसाधिके शरण्ये त्र्यम्बके गौरी नारायणि नमोऽस्तुते। पीताम्बरं करविराजितशङ्खचक्रकौमोदकी सरसिजं करुणासमुद्रं राधासहायमतिसुन्दरमन्दहासं वदालयेशमनिशं हृदि भावयामि। ओम कृष्णाय वासुदेवाय देवकी नंदनाय जानंद गोपकुमाराय गोविंदाय नमो नमः। कृष्णाय वासुदेवाय हरे परमात्मने प्रणत क्लेशनाशाय तापत्रय विनाशाय श्रीकृष्णाय वयम् नमः। ओम जन्माद्यस्येदोन्वयालिदरदच्छत्वेषभिज्ञस्वरतेने ब्रह्महृदाय आदिकवये मुह्यन्तियत्तूलय तेजोपारिमुधां यथा विनिमयो यत्रत्र सर्गोऽमृषा धाम्ना स्वेन सदा निरस्तकुहकं सत्यं वरं धीमहि। धर्मप्रोज्जितकैदवोत्रपरमो निर्मल्सराणां सदां वेद्यं वास्तोमत्र वस्तु शिवदं तापत्रयोन्मूलनम्। श्रीमद्भागवते महामुनिकृते किं वा परेरीश्वरः सद्यो हृद्यवलुभ्यते प्रकृतिभिः शुश्रूषुभिः तत्क्षणात् निगमकल्पतरोर्गणितं फलं सुखमुखादमृत अमृतद्रवसंयुतं विपद भागवतं रसमालयं मुहुरहोदितिका भुवि भावुकाः। नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत् यं प्रव्रजन्तमनुपेतमपेतकृत्यं द्वैपायनो विदः कातर आजुहा वा पुत्रेति तन्मयदयातरवोऽभिनेतुस्तं सर्वभूतहृदयं मुनिमानदोऽस्मि। यस्वानुभावमखिलश्रुतिसारमेकमध्यात्मदीपमदितिदीर्षदान्तमोऽन्धं संसारिणां करुणयाः पुराणगुह्यं तं व्याससूनमुपयामि गुरुं मुनीनां। मूकं करोति वाजालं भङ्गं लङ्घयते गिरिं विकृपातमहं वन्दे परमानन्दमाधवम्। यं ब्रह्मा वरुणेन्द्ररुद्रमरुदस्तुन्यन्ति दिव्यैस्तवैर्वेदैः साङ्गपदक्रमोपनिषदैः गायन्ति यं सामगाः ध्यानावस्थिरदर्थलेन मनसा पश्यन्ति यं योगिनो यस्यां तन्नदि न विदुः सुरासुरगणः देवाय तस्मै नमः। कोमलं पूजयन् वेणुं श्यामलोऽयं कुमारक वेदवेद्यं परं ब्रह्म भासतां पुरतो मम भूतैर्महद्भिर्यै मा पुरो विभुर्निर्माय शेते यदमूषु पुरुष भुङ्क्ते गुणान् षोडश षोडशात्मकस्वलङ्कृशिष्ट भगवान् भजांसि मे। ॐ नमो भगवते वासुदेवाय श्रीगुरुवायूरप्पा हर हर नमः। पार्वतीपते हर हर महादेव सर्वत्र गोविन्दनाम सङ्कीर्तनं गोविन्द गोविन्द श्रीकृष्णाय नमो नमः। सज्जनങ്ങൾക്കെല്ലാവർക്കും വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം. ദശമസ്കന്ധത്തെ അധികരിച്ച് നടത്തുന്ന 90 ദിവസങ്ങളിലായിട്ടുള്ള ഈ ജ്ഞാനയജ്ഞത്തില് ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയമായിട്ടിരിക്കുന്നത്
വിപ്രപത്നിമാരെ ഭഗവാൻ അനുഗ്രഹിക്കുന്ന ലീലയാണ്. ഏത് കാര്യം ഏത് കർമ്മം ചെയ്യുമ്പോഴും ഈ കർമ്മത്തിന്റെ ഒക്കെ പരമപ്രയോജനം മനഃശുദ്ധിയാണ്. ചിത്തസ്യ ശുദ്ധയേ കർമ്മ നത് വസ്തുബലബുധയേ എന്നാണ് ശാസ്ത്രം പറഞ്ഞിരിക്കുന്നത്. ചിത്തശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് കർമ്മം. നേരത്തെ നമ്മൾ പറഞ്ഞതാണ് ഈ കർമ്മയോനിയാണ് മനുഷ്യ ശരീരം. അപ്പൊ ആ ശരീരം കിട്ടിയ ആളുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റുകയില്ല. ഇവിടെ എന്താ ശാസ്ത്രം പറയുന്നത്? ഒരു ക്ഷണനേരം പോലും ഒരു ജീവിക്കും കർമ്മം ചെയ്യാതിരിക്കാൻ കഴിയില്ല എന്നാണ്. അത് കർമ്മം ചെയ്യാന്ന് വെച്ചാൽ ശരീരം കൊണ്ട് ചെയ്യുന്നത് മാത്രമല്ല കർമ്മം, മനസ്സാണ് അതിന്റെ അധിഷ്ഠാനം. അപ്പൊ മനസ്സുകൊണ്ട് പോലും നമുക്ക് ആ എന്തെങ്കിലും തരത്തിലുള്ള വികാര വിചാരങ്ങൾ ആ മനസ്സിൽ വരുന്നുണ്ടാവും. അപ്പൊ അതൊരു കർമ്മമായിട്ടാണ് പരിണമിക്കുക. അപ്പൊ അതൊക്കെ മനസ്സുകൊണ്ടുള്ളതും കർമ്മം തന്നെയാണ്. പിന്നെ ശാരീരികമായിട്ട് ചെയ്യുമ്പോൾ മനസ്സും ശരീരവും കൂടെ ബന്ധപ്പെട്ടുകൊണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. ആ മനസ്സുകൊണ്ട് പോലും ഒരു ക്ഷണനേരം എങ്കിലും നമുക്ക് ഒരു കർമ്മവും ചെയ്യാതിരിക്കാൻ കഴിയില്ല. അപ്പോ ഇങ്ങനെ ആ കർമ്മയോനിയിൽ വന്നുപെട്ട ആ ജീവന്മാരെ ആ കർമ്മത്തിന്റെ ഭാവത്തിൽ നിന്ന് രക്ഷിക്കണം. അപ്പൊ അതിനാണ് വേദത്തിലെ ചില കർമ്മങ്ങളൊക്കെ നമ്മളോട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ട? ആ വേദത്തിൽ പറഞ്ഞ കർമ്മങ്ങളെ ചെയ്യാനായിട്ട്, അതായത് മനഃശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് വേദത്തിൽ കർമ്മങ്ങളൊക്കെ വിധിച്ചിരിക്കുന്നത്. വേദത്തിന്റെ താല്പര്യം പ്രവൃത്തിയല്ല നിവൃത്തിയാണ്. അതിൽ ആദ്യം തന്നെ നമുക്ക് നിവൃത്തി മാർഗത്തിലേക്ക് പോകാൻ പറ്റില്ല. അപ്പോ അതിന് ആദ്യം പ്രവൃത്തിയെ കുറിച്ച് പറയണം. ഇന്നന്നെ കർമ്മങ്ങൾ ചെയ്യണം, ആ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ഇന്നന്നെ ഫലമുണ്ട്. വാസ്തവത്തിൽ ഫലത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. പിന്നെ എന്തിനെ ഫലം പറഞ്ഞിരിക്കുന്നത് ശാസ്ത്രത്തിൽ എന്നാണെങ്കില് യോജനാർത്ഥ ഫലശ്രുതി എന്നാണ്. നമുക്ക് കർമ്മം ചെയ്യാനുള്ള വാസന ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ ഇന്ന കർമ്മം ചെയ്ത ഇന്ന ഫലം അതുകൊണ്ട് കിട്ടും എന്ന് പറയുന്നത്. അപ്പോ ആദ്യം മനുഷ്യന്മാരൊക്കെ ആഗ്രഹജീവികളാണ്. അപ്പോ ആദ്യം എന്ത് ചെയ്യും? അതായത് ഈ ഫലം കിട്ടാൻ വേണ്ടിയിട്ട് കർമ്മം ചെയ്യുന്ന, അങ്ങനെ നിരന്തരമായിട്ട് കർമ്മം ചെയ്ത് ആ മനസ്സിന് ശുദ്ധി വരുമ്പോ എന്താ കർമ്മം കർമ്മയോഗമായിട്ട് അനുഷ്ഠിക്കാൻ പറ്റും. ഒരു ഫലവും ഇച്ഛിക്കാതെ ആ നമ്മള് അതായത് എന്നോട് ഭഗവാൻ നിശ്ചയ അതായത് ഏൽപ്പിച്ച കർമ്മങ്ങള് ഞാൻ ചെയ്യുന്നു, അത് ഞാൻ ചെയ്യുന്നു എന്നില്ല ഭാവമല്ല, എന്നോട് ഭഗവാൻ ചെയ്യിപ്പിക്കുന്നു, എനിക്കതിന്റെ ഫലം വേണമെന്നൊന്നും ആഗ്രഹമില്ല. ഒക്കെ ഞാൻ ചെയ്യുന്ന ഈ കർമ്മം കൊണ്ട് ലോകത്തിന് മുഴുവൻ ക്ഷേമമായിട്ട് ഭവിക്കാൻ ഇടയാവണം എന്ന ഭാവത്തില് കർമ്മം നിഷ്കാമമായിട്ട് തീരണം എന്നാണ്. അങ്ങനെ നിഷ്കാമമായിട്ട് തീരുമ്പോ മനഃശുദ്ധി വന്നതിന്റെ ലക്ഷണമാണ് കർമ്മം നമ്മള് നിഷ്കാമമായിട്ട് ചെയ്യുന്നത് എന്നാണ്. അങ്ങനെ മനഃശുദ്ധി വന്ന എന്താ അതിന്റെ ഭാവം എന്നാണെങ്കില് ഒന്നുകിൽ ഭക്തിയോ അല്ലെങ്കിൽ ജ്ഞാനമോ ഉണ്ടാകുന്നതാണ്. അപ്പൊ ഈ കർമ്മം കൊണ്ട് വേണ്ടത് മനഃശുദ്ധിയാണ്. ആ മനഃശുദ്ധി ഉണ്ടായാൽ ഒന്നുകിൽ ഭക്തിയോ അല്ലെങ്കിൽ ജ്ഞാനമോ ആ ജീവനെ പ്രകാശിക്കുന്നതാണ്. അപ്പൊ ഈ ഭക്തി കൊണ്ട് കർമ്മവാസനകൾ നശിച്ചാലും ആ ജീവന് മുക്തി കിട്ടും, ജ്ഞാനം കൊണ്ട് അജ്ഞാനം നശിച്ചാലും ജീവന് മുക്തി കിട്ടുന്നതാണ്. അപ്പോ നമ്മളെ ഭക്തിയിലേക്കോ ജ്ഞാനത്തിലേക്കോ നയിക്കാൻ വേണ്ടിയിട്ടാണ് ശാസ്ത്രങ്ങളിലൊക്കെ പലതരത്തിലുള്ള കർമ്മങ്ങളെ വിധിച്ചിരിക്കുന്നത്. കുറച്ചു കഴിഞ്ഞാൽ ഈ ഭക്തിയോ ജ്ഞാനമോ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ കർമ്മങ്ങളെയൊക്കെ വിടാം. അതുകൊണ്ടാണ് മഹാത്മാക്കൾ ആരും കർമ്മം ചെയ്തതായിട്ട് നമുക്കറിയില്ല. എന്താ കാരണം? അവര് കർമ്മം ചെയ്യുന്നില്ല, അവർ എത്തേണ്ട ദിക്കിലെത്തി. ഇപ്പൊ ഭഗവാൻ രമണ മഹർഷി, രാമകൃഷ്ണ പരമഹംസര് അവരെയൊക്കെ എടുത്തു നോക്കൂ, അവരെ ഒരു കർമ്മവും ചെയ്യുന്നില്ല. തിരുവണ്ണാമലയില് അദ്ദേഹം അങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ ആ രമണ മഹർഷി. കർമ്മങ്ങളൊന്നുമില്ല. കാരണം കുറച്ചു കഴിഞ്ഞ എല്ലാ കർമ്മത്തിനും കൂടെ, കാരണം ഈ കർമ്മം നമ്മളെ എപ്പോഴും ഈ കർമ്മവാസനകളെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് നമ്മളെ ഈ സംസാരത്തില് ഭ്രമിപ്പിക്കുകയുള്ളൂ ഈ കർമ്മം എന്നാണ്. കാരണം ഈ കർമ്മം ചെയ്യുമ്പോ എപ്പോഴും നമുക്ക് അതിന്റെ പിന്നില് ഫലം ഇച്ഛിക്കും നമ്മൾ എന്നാണ്. ആ ഫലയിച്ച കൂടാണ്ട് കർമ്മം നിഷ്കാമമായിട്ട് ചെയ്യാൻ കഴിയണമെന്നാണ്. അപ്പോ അത് ആ കർമ്മത്തിന്റെ താല്പര്യം അതാണെന്ന് മനസ്സിലാക്കിയിട്ട് ഒരാഗ്രഹവും ഇല്ലാതെ കർമ്മങ്ങളൊക്കെ യാന്ത്രികമായിട്ട് തീരുക. അങ്ങനെ വരുമ്പോ ശരീരം കൊണ്ട് എന്തൊക്കെയോ ചെയ്യുന്നു, പക്ഷെ മനസ്സ് അവിടെ ഇല്ല. മനസ്സ് എവിടെയാ? ഈശ്വരനില്. അപ്പൊ അവിടെ ഭക്തി അല്ലെങ്കിൽ ജ്ഞാനം, ഇത് രണ്ടും ഉണ്ടാവും. ഇത് രണ്ടിലേതെങ്കിലും ഒരു ഗുണം ഉണ്ടാവുന്നതാണ്. അപ്പൊ ഭക്തിയോ ജ്ഞാനമോ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മള് കർമ്മം ചെയ്യുന്നത്. കർമ്മം കൊണ്ട് ഒരിക്കലും മനസ്സമാധാനം കിട്ടില്ല. ഒന്നാലോചിച്ച് നോക്കൂ, സുഖമൊന്നും ഒരു ഏത് കർമ്മം കൊണ്ടും നമുക്ക് സുഖം കിട്ടാൻ പോകുന്നില്ല. കർമ്മത്തിന്റെ സ്വഭാവം അതാണ്. അത് മനസ്സിലാക്കിയിട്ട്
ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങളെ വളർത്താൻ ശ്രമിക്കുകയാണ് വേണ്ടത് എന്നാണ്. അപ്പൊ അതിനാണ് ശാസ്ത്രത്തില് അതായത് ഏകാദശത്തില് ഭക്തി, കർമ്മം, ജ്ഞാനം ഈ മൂന്ന് യോഗങ്ങളെ കുറിച്ച് പറയും. ഭക്തി യോഗവും കർമ്മയോഗവും ജ്ഞാനയോഗത്തെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഭക്തി കൊണ്ട് കർമ്മവാസനകൾ നശിക്കും, അപ്പൊ ജീവന് മുക്തി. അല്ലെങ്കിൽ ജ്ഞാനം കൊണ്ട് അജ്ഞാനം നശിക്കും, അപ്പോഴും ജീവന് മുക്തി. കർമ്മം കൊണ്ട് ഒരിക്കലും മുക്തി കിട്ടില്ല എന്നാണ്. പിന്നെ എന്തിനാ കർമ്മം ചെയ്തിരിക്കുക, കർമ്മം വിധിച്ചിരിക്കുന്നത് എന്നാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ കർമ്മം പിന്നെ നിഷ്കാമമായിട്ട് ചെയ്യണം. ആദ്യം ഫലത്തിന് വേണ്ടിയിട്ട് ചെയ്യും, മനഃശുദ്ധി വന്നു കഴിഞ്ഞാൽ പിന്നെ ഫലം ഇച്ഛിക്കില്ല, നിഷ്കാമമായിട്ട് മാറും. അങ്ങനെ മനഃശുദ്ധി വരും, മനഃശുദ്ധി വന്നു കഴിഞ്ഞാൽ ഭക്തിയോ ജ്ഞാനമോ പ്രകാശിക്കും, അതുകൊണ്ട് ജീവന് മുക്തിയും കിട്ടുന്നതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ കർമ്മത്തിന്റെ ഭാവത്തെ ഒന്ന് കാണിക്കാനും, ഭക്തി ഇല്ലാത്ത കർമ്മം നിഷ്പ്രയോജനമായിട്ട് തീരും, അത് അതിന്റെ ഫലത്തെ തരില്ല, അല്ലെങ്കിൽ അതുകൊണ്ട് നേടേണ്ടത് നേടാൻ പറ്റില്ല എന്ന് കാണിക്കാനാണ് ഇപ്പൊ ഇവിടെ വിപ്രപത്നി അനുഗ്രഹവും, അത് കഴിഞ്ഞാല് ഈ ഇന്ദ്രയാഗം, ഇന്ദ്രന്റെ അഹങ്കാരത്തെ നശിപ്പിക്കുന്ന കഥയും ഗോവർദ്ധനോദ്ധാരണത്തിലൂടെ. അത് രണ്ടും കർമ്മത്തെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഇവിടെ ഇനി ആ രാമകൃഷ്ണ, നമ്മൾ കഴിഞ്ഞ ദിവസം ആ ഗോപി വസ്ത്രാപഹരണത്തെ കുറിച്ചാണ് ചർച്ച ചെയ്തത് എന്നാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ രാമകൃഷ്ണന്മാരോടുകൂടി ഗോപക്കുട്ടികള് ആ പശുക്കളെയും വിട്ട് യമുനാ തീരത്ത് എത്തുകയാണ്. എത്തി ആ പശുക്കളെയൊക്കെ ഇങ്ങനെ മേച്ചുകൊണ്ടിരിക്കുമ്പോ ഗോപന്മാർക്ക് നല്ല വിശപ്പ് വന്നു എന്നാണ്. വിശന്ന് തളർന്ന സമയത്ത് ശ്രീകൃഷ്ണന്റെയും ബലരാമന്റെയും അടുത്ത് ചെന്ന് അവരിങ്ങനെ പറയുകയാണ്. എന്താ ഗോപന്മാര് പറഞ്ഞത്? രാമരാമ മഹാവീര്യ കൃഷ്ണ ദുഷ്ടനിബരിഹണം ഏഷാവൈ ഭാതദേക്ഷുന്ന തച്ചാന്തിം കർത്തുമരിഹത. പറയുകയാണ്, അല്ലയോ ഹേ രാമ മഹാവീര, അതുപോലെ തന്നെ കൃഷ്ണ ഭഗവാനെ, ദുഷ്ടന്മാരെയൊക്കെ നിഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങള്. ഓ വിശപ്പ് എന്ന ഒരു ഭാവം ഞങ്ങളെ ബാധിച്ചിരിക്കുക, അതിന് ശാന്തി വരുത്താനായിട്ട് ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും മാത്രമാണ് ഇപ്പോ ഞങ്ങൾക്ക് ഉള്ളത് എന്നാണ്. എന്താ ഈ വിശപ്പ്? അതായത് ഈ മനുഷ്യന്റെ കൂടപ്പുറപ്പാണ് ഈ വിശപ്പ് അല്ലെ? അത് ചിലപ്പോ നമ്മുടെ ശത്രുവായിട്ട് തീരും എന്ന് പറയാറുണ്ട്. അപ്പോ വലിയ വീരനായിട്ടുള്ള രാമനും ദുഷ്ടനിഗ്രഹം ചെയ്യുന്ന കൃഷ്ണനുമല്ലാതെ വിശപ്പാകുന്ന ശത്രുവിനെ നശിപ്പിക്കാൻ മറ്റാരുമില്ല എന്നാണ് ഗോപന്മാര് പറഞ്ഞതിന്റെ താല്പര്യം എന്നാണ്. അപ്പോ ശുഖമഹർഷി പറയാണ്, ഇങ്ങനെ ഇത് വിജ്ഞാപിതോ ഗോപേർ ഭഗവാൻ ദേവകീ സുതാം ഭക്തായ വിപ്രഭാര്യായ പ്രസീദന്നിതം അബ്രവീത്. ഇങ്ങനെ ഗോപന്മാര് പറഞ്ഞ സമയത്ത് ഭഗവാൻ ദേവകീ സുതൻ ഭക്തോത്തമകളായിട്ടുള്ള ആ യജ്ഞപത്നിമാരെ, ബ്രാഹ്മണ പത്നിമാരെ അനുഗ്രഹിക്കണം എന്ന് നിശ്ചയിച്ചുകൊണ്ട് ആ ഗോപന്മാരോട് പറയുകയാണ്, അല്ലയോ ആ ചങ്ങാതിമാരെ, പ്രയാത ദേവയജനം ബ്രാഹ്മണ ബ്രഹ്മവാദിന സത്രമാങ്കിരസന്നാമ ഹ്യാസ്യതേ സ്വർഗ ഹ്യാസതേ സ്വർഗകാമ്യയാം തത്ര ഗൗദധനം ഗോപ യാതിരാസ്മൾ വിസർജിതാഹ കീർത്ത എന്തോ ഭഗവത ആര്യസ്യ മമ ചാപിതാം. അല്ലയോ ചങ്ങാതിമാരെ, നിങ്ങള് ഇവിടെ അടുത്ത് കുറച്ചുകൂടെ നിങ്ങൾ വടക്കോട്ട് ചെന്ന് കഴിഞ്ഞാലേ ഒരു യാഗ അങ്കിരസം എന്നൊരു യാഗം നടത്തുന്നുണ്ട് കുറച്ച് ബ്രാഹ്മണര് എന്നാണ്. അപ്പൊ ആ യാഗശാലയിലേക്ക് ചെല്ലുക, എന്നിട്ടോ ആ യാഗശാലയിലാവുമ്പോ ഇഷ്ടം പോലെ ഭക്ഷണം എല്ലാവർക്കും കൊടുക്കും. അത് കൊടുക്കണം എന്നാണ് അതിന്റെ നിയമം. അതായത് ആ ഏത് യജ്ഞത്തിനും അന്നദാനം വലിയൊരു ഘടകമാണ്. അപ്പൊ അതുകൊണ്ട് ആ യാഗശാലയിൽ ചെന്നിട്ട് അവരോട് കാര്യം പറയുക. എന്താ ആ ബ്രാഹ്മണരോട് എന്താ പറയേണ്ടത്? രാമനും കൃഷ്ണനും പറഞ്ഞയച്ചിട്ട് വന്നതാണ് എന്ന ഞങ്ങളുടെ പേര് പറഞ്ഞിട്ട് അവരെ അറിയിക്കണം. ഇപ്പോ അവർക്ക് ഞങ്ങൾക്കും വിശപ്പടങ്ങാനുള്ള ഭക്ഷണം തരണം എന്ന് അവരോട് പറയുക. അങ്ങനെ വിനയത്തോടു കൂടിയിട്ട് അവരോട് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവര് വേണ്ട ഭക്ഷണം ചിലപ്പോ തരും എന്ന് പറഞ്ഞ് അവരുടെ അടുത്തേക്ക് അയക്കുകയാണ് രാമകൃഷ്ണന്മാര് ഗോപന്മാരെ. ഇത്യാദിഷ്ട ഭഗവത ഗത്വായാചന്തതേ തഥാ കൃതാഞ്ജലി പുണ അഭിപ്രാൻ ദണ്ഡവൽപതിതാ ഭുവി. ഇങ്ങനെ ചങ്ങാതിമാരോട് പറഞ്ഞപ്പോ നാലഞ്ച് ഗോപക്കുട്ടികള് നേരെ യജ്ഞശാലയിലേക്കായിട്ട് പോവുകയാണ്. വടക്കോട്ട് അങ്ങനെ നടന്നു. അങ്ങനെ യജ്ഞശാലയിലെത്തി. ഇപ്പൊ എന്താ യജ്ഞശാലയില്? ശരിക്കും അവര് അഗ്നിയില് ഹവിസൊക്കെ ഇങ്ങനെ സമർപ്പിക്കുന്നുണ്ട്. സ്വാമിജി പറയും അവരൊക്കെ അവരുടെ എന്താ ഈ അതായത് ആ അഗ്നിയില് ഹവിസ സമർപ്പിക്കുമ്പോഴുള്ള മന്ത്രം എന്തറിയോ? രാമായ സ്വഹ കൃഷ്ണായ സ്വഹ. അങ്ങനെ രാമനും കൃഷ്ണനും ആയിട്ടാണ് അവര് സമർപ്പിക്കുന്നതൊക്കെ. പക്ഷെ അങ്ങനെ ഇത് കണ്ടപ്പോ ഗോപക്കുട്ടികൾക്കും സന്തോഷമായി.
വേഗം യജ്ഞശാലയിലേക്ക് ചെന്ന് കൈകൂപ്പി തൊഴുത് ആ ബ്രാഹ്മണരെ വീണ് ദണ്ഡ നമസ്കാരം ചെയ്ത് എന്നിട്ട് കൃഷ്ണൻ പറഞ്ഞതുപോലെ ഭക്ഷണം യാചിക്കുകയാണ്. അവര് പറഞ്ഞു, ഹേ ഭൂമിദേവാശൃണുത കൃഷ്ണസ്യാദേശകാരിണാം പ്രാപ്താൻ ജാനീത ഭദ്രം പോ ഗോപാന്നോ രാമജ്യോതിദാൻ. ഈ ഭൂമിദേവന്മാര് ഭൂമിയിലെ ദേവന്മാരാണ് ബ്രാഹ്മണര് എന്നാ പറയുക. അപ്പോ ആ ബ്രാഹ്മണരെ, ഞങ്ങള് കൃഷ്ണൻ പറഞ്ഞയച്ച് കൃഷ്ണന്റെയും രാമന്റെയും ചങ്ങാതിമാരാണ്. കൃഷ്ണൻ പറഞ്ഞയച്ചിട്ടാണ് ഞങ്ങളിപ്പോ വരുന്നത്. പശുക്കളെ മേച്ച് ഇപ്പൊ രാമനും കൃഷ്ണനും കാളിന്ദി തീരത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോ ആ അവർക്ക് ഞങ്ങൾക്ക് നല്ല വിശപ്പാ. ധാർമ്മികരായിട്ട് നിങ്ങൾക്ക് ശ്രദ്ധയുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് ആഹാരം, ഞങ്ങൾക്ക് കുറച്ച് അവർക്ക് ഞങ്ങൾക്കും ആ കുറച്ച് ആഹാരം തന്നാ കൊള്ളാം, ഇത് ഭഗവാൻ ചോദിക്കാൻ പറഞ്ഞിട്ട് വന്നതാണ് എന്നാണ്. ഇങ്ങനെ ആ കുട്ടികള് ഭക്ഷണം യാചിക്കുകയാണ്. അപ്പോഴാണ് ഈ ഗോപന്മാ ഈ ബ്രാഹ്മണരോ അതിന് മറുപടി ഒന്നും പറയുന്നില്ല. ഇവര് പ്രത്യേകം പറഞ്ഞു, അതെ രാമനും കൃഷ്ണനും അയച്ചിട്ട് വന്നതാണ്, ഞങ്ങൾ ഗോപന്മാരാണ്. ഗാച്ചാരയന്താ വവിദൂര ഓതനം രാമാച്യുതോവോ രഷതോ ബുഭുക്ഷിതോ തയോർദ്ജ ഓതനമർത്തിനോർ യഥി ശ്രദ്ധാജവോ യച്ഛത് ധർമ്മവിത്തമാ. പശുക്കളെ മേച്ച് സഞ്ചരിക്കുന്ന രാമനും കൃഷ്ണനും ഇപ്പൊ കാളിന്ദി തീരത്തെത്തിയിട്ടുണ്ട്. അവർക്ക് നല്ല വിശപ്പുണ്ട്. നിങ്ങളിൽ നിന്നും ഭക്ഷണം കിട്ടണം എന്ന് ആഗ്രഹമുണ്ട് അവർക്ക്. ധർമ്മവിത്തമന്മാരായിട്ട് നിങ്ങൾക്ക് ഭക്ഷണം യാചിക്കുന്ന അവരോട് ശ്രദ്ധയുണ്ടെങ്കിൽ അന്നം തരണം എന്ന് പറയുകയാണ്. അപ്പൊ ഈ യാഗശാലയിൽ വരുന്ന ആളുകൾക്കൊക്കെ അന്നം കൊടുക്കണം എന്ന ആ വേദവാക്യത്തില് ശ്രദ്ധയും രാമകൃഷ്ണന്മാരോട് ഭക്തിയും ഉണ്ടെങ്കിൽ ഭക്ഷണം നൽകണം എന്നാണ് അവര് പറഞ്ഞതിന്റെ സൂചന. അവർക്ക് ഇത് രണ്ടും ഇല്ല എന്ന് ഭഗവാനെ നേരത്തെ അറിയാം. അപ്പൊ അതാണ് ഇങ്ങനെ അവരോട് പറഞ്ഞയച്ചത്. ഇപ്പോ ദീക്ഷായ പശു സംസ്ഥായ സൗത്രാമണ്യാശ്ച സപ്തമാഹ അന്യത്ര ദീക്ഷിതസ്യാപി നാനമശ്നൻ ഹി ദുഷ്യതീം. അല്ലയോ ബ്രാഹ്മണരെ, നിങ്ങള് ദീക്ഷിതന്മാരാ, യജ്ഞത്തിന് ദീക്ഷയെടുത്ത കൂട്ടരാണ്. നിങ്ങളുടെ അന്നം ഞങ്ങൾക്ക് ഭക്ഷിച്ചുകൂടാ എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. അങ്ങനെ ഈ ദീക്ഷിതന്മാരുടെ അന്നം ഭുജിക്കാൻ പാടില്ല എന്നൊക്കെ ചില നിയമങ്ങളൊക്കെ ഉണ്ട്. അപ്പോ ഇപ്പോ അതിനെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. എന്താ കാരണം? യജ്ഞത്തിലെ കർമ്മകാണ്ഡത്തില് ആ പശുഹിംസയും സൗത്രാമണിയുടെയും കർമ്മം കഴിഞ്ഞിരിക്കുന്നു. അതായത് അഗ്നിഷ്ടോമം പശുവാലംബരം യജ്ഞത്തിലെ ചില ചടങ്ങുകളാണ്. അപ്പൊ പശുവാലംബരം നടത്തി കഴിഞ്ഞ സ്ഥിതിക്ക് നിങ്ങളുടെ അന്നം ഭുജിക്കുന്നത് കൊണ്ട് ദോഷമില്ല. അതായത് പശുവാലംബനത്തിലും സൗത്രാമണിയിലും ദീക്ഷിതന്റെ അന്നം ഭക്ഷിച്ചുകൂടാന്നൊരു നിയമം വിധിയുണ്ട്. അതുകൊണ്ടാണ് അവരിങ്ങനെ പറഞ്ഞത്. ഈ സൗത്രാമണി എന്ന് വെച്ചാല് ഇന്ദ്രന്റെ പ്രീതിക്കായിട്ട് നടത്തുന്ന ഒരു പ്രത്യേക യജ്ഞത്തിനെയാണ് ഈ സൗത്രാമണി എന്ന് പറയുക. അപ്പൊ ഇത് കേട്ടു. ഇതിതേ ഭഗവത്യാജ്ഞാം ക്ഷിണ്ണോ ദോപിന ശുശ്രുവോ ക്ഷുദ്രാശ ഭൂരികർമാണോ ബാലിശാവൃദ്ധമാനിനാം. ഇങ്ങനെ ഗോപകുട്ടികൾ പറഞ്ഞപ്പോ ഭഗവാന്റെ ആജ്ഞയാണ് ഗോപകുട്ടികളിലൂടെ ബ്രാഹ്മണര് കേട്ടത്. കേട്ടു എങ്കിലും കേട്ടതായിട്ട് ഭാവിച്ചില്ല എന്നാണ്. എന്തറിയോ, അവര് കർമ്മത്തിന് നല്ല ശ്രദ്ധയുള്ളവരാണെന്ന് അഭിനയിച്ചിട്ട് ഈ കുട്ടികളുടെ പറച്ചിലൊന്നും കേട്ടതായിട്ട് നടിച്ചില്ല. വാസ്തവത്തിൽ അവർ കേട്ടു, പക്ഷെ കേട്ടു എന്നുള്ള ഭാവം അവർക്കുണ്ടായില്ല. തുച്ഛമായിട്ടുള്ള വിഷയസുഖങ്ങളിലെ ഇങ്ങനെ ആസക്തിയോട് കൂടിയിട്ട് ആ പല വിധത്തിലുള്ള ക്ലേശത്തെ തരുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന അജ്ഞാനികളാണ് എന്ന അവരുടെ വിചാരം എന്താണ്? ഞങ്ങൾക്കെല്ലാം അറിയും, ഞങ്ങൾ ജ്ഞാനികളാണ് എന്നാണ് അവരുടെ അഭിമാനം. അതുകൊണ്ടാണ് അവർ കേൾക്കാത്ത ഭാവത്തില് ഇരിക്കുന്നത് എന്നാണ്. കാരണം ഞങ്ങൾ കർമ്മത്തിലൊക്കെ നല്ല ശ്രദ്ധയുള്ളവരാണ് എന്നുള്ള ഭാവത്തിലാണ് അവരിരിക്കുന്നത്. വാസ്തവത്തിൽ നോക്കൂ, ഈ യജ്ഞത്തിന്റെയൊക്കെ അധിഷ്ഠാന ദേവനാരാ? അല്ലെ, യജ്ഞവും യജ്ഞകൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ സഹസ്രനാമത്തിന്റെ അവസാനത്തിൽ പറയുക. എല്ലാറ്റിന്റെയും അടിസ്ഥാനത്തെ കാരണക്കാരനാ. ഇവിടെ അത് അതിന് കാണിക്കാനാണ്, ദേശകാലപദ്രവ്യം മന്ത്രതന്ത്ര ധൃത്തിജോഗ്നയാം ദേവത യജമാനശ്ച ക്രതുർധർമ്മച്ച യന്മയാം. യജ്ഞത്തിനുള്ള ദേശം, കാലം, പദാർത്ഥങ്ങള്, മന്ത്രങ്ങള്, അവ പ്രയോഗിച്ചിട്ടുള്ള തന്ത്രങ്ങള്, അവ നടത്തുന്ന ഋത്വിക്കുകള്, യജ്ഞത്തിനുള്ള അഗ്നികള്, ദേവതകള്, കർമ്മം നടത്തിക്കുന്ന യജമാനൻ, ആ യാഗം നടത്തുന്ന യാഗം, ഇതൊക്കെ ഭഗവാന്റെ തന്നെ സ്വരൂപം തന്നെയാണ് അല്ലേ. അപ്പോ ആ ഭഗവാൻ തം ബ്രഹ്മ പരമം സാക്ഷാൽ ഭഗവന്തമതോക്ഷജം മനുഷ്യദൃഷ്ട്യ ദുഷ്പ്രജ്ഞ മർത്യാത്മാനോ അനമേനിരേ. ആ ഭഗവാന്റെ സ്വഭാവം എന്താ? ഇന്ദ്രിയങ്ങൾക്ക് ഗോചരനല്ല. ഇന്ദ്രിയങ്ങളെ കൊണ്ട് നമുക്ക് അറിയാൻ കഴിയില്ല. ആ ഭഗവാനും പരബ്രഹ്മസ്വരൂപത്തെ, ആ പരബ്രഹ്മസ്വരൂപിയുമായിട്ടുള്ള ഭഗവാനെ മനുഷ്യനായിട്ട് മാത്രമേ ഈ ബ്രാഹ്മണര് കരുതിയിട്ടുള്ളൂ. അതുകൊണ്ട് ആ ബുദ്ധിഹീനന്മാരായിട്ടുള്ളവര്
മനുഷ്യ ശരീരമാണ് ആത്മാവ് എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് അവരെ വകവെച്ചില്ല ഈ കേട്ടതൊന്നും. അതേ യഥോദമിതി പ്രോജുർ നേദീജ പരന്തവ ഗോപാ നിരാശാ പ്രത്യത്യ തഥോജു കൃഷ്ണരാമയോഹോ. ആ പറയാണ് ആ ബ്രാഹ്മണര് അങ്ങനെ ശരി തരാമെന്നോ തരില്ല എന്നോ പറഞ്ഞില്ല. അവര് യാചിച്ചു ഇത് കേട്ട ഭാവം പോലും നടിച്ചില്ല. ഗോപന്മാരോ നിരാശയോട് കൂടിയിട്ട് മടങ്ങി രാമകൃഷ്ണന്മാരുടെ മുന്നിലേക്ക് ചെല്ലുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെയൊക്കെ അവസ്ഥ. പണ്ട് ഈ നാരായണ ഗുരുദേവൻ ഇങ്ങനെ അതായത് ഗ്രാമത്തിലൂടെ പോവുക, ഒരു ഗ്രാമത്തില് ഒരു സത്സംഗത്തിൽ വെച്ച് കേട്ട കാര്യം ഞാൻ അനുസ്മരിക്കുകയാണ്. അപ്പോ നല്ല വിശപ്പ് തോന്നിയപ്പോ അദ്ദേഹം ആ അടുത്ത് കണ്ടൊരു വീട്ടിലേക്ക് കയറിപ്പോയി. വീട്ടിലേക്ക് കയറിപ്പോയിട്ട് ആ ഗൃഹനാഥനോട് കുറച്ച് ഭക്ഷണം വേണമെന്ന് ആവശ്യപ്പെടുകയാണ്. ആവശ്യപ്പെട്ടപ്പോ എന്താ അദ്ദേഹം പറഞ്ഞത്? അതെ, ഇപ്പൊ പൂജാമുറിയിൽ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്, പൂജ കഴിഞ്ഞിട്ട് തരാമെന്നാണ്. അദ്ദേഹം ചെന്ന് നോക്കുമ്പോ പൂജാമുറിയില് അദ്ദേഹത്തിന്റെ തന്നെ പടം വെച്ചിട്ടാണ് അത്രേ പൂജിക്കുന്നത്. അദ്ദേഹത്തിന് നല്ല വിശപ്പും. അപ്പൊ അദ്ദേഹം പറഞ്ഞു ഇവർക്കൊക്കെ അതായത് ഫോട്ടോയിലെ സ്വാമിയെ വേണ്ടു എന്നാണ്. ആ സ്വാമി നേരിട്ട് വന്നിരിക്കുക, അത് കൊടുക്കാതാണ് ഈ മനസ്സിന് ശുദ്ധി ഇല്ലെങ്കില് അതിന് കഴിയില്ല. വാസ്തവത്തില് ഭഗവാനെ ആ യജ്ഞ അതായത് ഭഗവാനെ ആ പൂജാമുറിയിൽ ഇരുന്ന് പൂജിക്കുന്ന ആ ഭഗവാൻ തന്നെയാണ് പുറത്ത് ഭക്ഷണം അന്വേഷിച്ച് വന്നിരിക്കുന്നത് അല്ലെ? ഒന്ന് ആലോചിച്ച് നോക്കൂ, ആര് വ്യതിയാണിച്ചാലും അവരുടെയൊക്കെ ഉള്ളിലിരിക്കുന്നത് നമ്മള് ആരാധിക്കുന്നതും ആ സ്മരിക്കുന്നതുമായ പരബ്രഹ്മ സ്വരൂപിയായിട്ടുള്ള ഭഗവാനാ. അപ്പൊ ആ ഭഗവാൻ നേരിട്ട് വന്ന് അവിടെ സമർപ്പിക്കുകയല്ലേ വേണ്ടത്? അതിന് തോന്നില്ല ഈ രജോ ഗുണത്തിന്റെ ഭാവത്തില്. അവര് ഭഗവാനോട് ചെന്ന് പറഞ്ഞു, കൃഷ്ണ ഞങ്ങൾ പറഞ്ഞത് കേട്ടിട്ടും അവര് കേട്ടു ഒന്നും നടിച്ചില്ല എന്നാണ്. അപ്പൊ ജഗദീശ്വരനായിട്ടുള്ള ഭഗവാൻ തതുപാകർണ്യ ഭഗവാൻ പ്രഹസ്യ ജഗദീശ്വര വ്യാജഹാര പുനർഗോപാൻ ദർശകൻ ലൗകികിംഗതിം. ആ ഭഗവാൻ അത് കേട്ടിട്ട് പുഞ്ചിരിച്ചു. ശരിക്ക് ആ ലോകമര്യാദയെ കാട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ഗോപന്മാരോട് പിന്നെയും പറയുകയാണ്. അതെ, ആ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ ബ്രാഹ്മണരോടല്ല ഭക്ഷണം ചോദിക്കേണ്ടത്. എന്താറിയോ, ഈ ബ്രാഹ്മണർക്ക് വേണ്ട ഭക്തി ഒന്നുമില്ല. അപ്പോ ആ ബ്രാഹ്മണ പത്നിമാര് നല്ല ഭക്തകളാണ്, അവരോടാണ് ചോദിക്കേണ്ടത്. ഇപ്പോ നിങ്ങൾ അവിടെ ചെന്ന് ചോദിക്കുക, മാം ജ്ഞാപയത പത്നീഭ്യ സ സംഘരഷണമാഗതം ദാസ്യന്തി കാമമന്യം വാ സ്നിഗ്ധാമയുഷിതാധിയ. നിങ്ങൾ വീണ്ടും പോവുക, യാഗം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ബ്രാഹ്മണരെ പത്നിമാരെ സമീപിച്ചിട്ട് ബലരാമ സഹിതനായിട്ട് കൃഷ്ണൻ ഇവിടെ വന്നിരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞാൽ മതി. എപ്പ എന്താ അവരുടെ അവസ്ഥ? എപ്പോഴും ബുദ്ധി കൊണ്ട് എന്നിൽ തന്നെ ബുദ്ധിയെ ഉറപ്പിച്ചു വസിക്കുന്ന കൂട്ടരാണ്. എന്നോട് പരമപ്രയമുള്ളവരായിട്ടുള്ള ബ്രാഹ്മണ പത്നിമാര് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഭക്ഷണം തരും, യാതൊരു സംശയമില്ല. ഇത് കേട്ടപ്പോ അവരോ അവർക്ക് ഇഷ്ടമൊന്നുമില്ല, കാരണം ഒരിക്കലേ പോയിട്ട് തിരിച്ചു വന്നതാണ്. കാര്യം രാമനും കൃഷ്ണനും പറഞ്ഞതല്ലേ, ചെല്ല ഒന്നുകൂടെ നോക്കാമെന്നും പറഞ്ഞിട്ട് ആ ഗോപകുട്ടികള് ഗത്വാദ പത്നീശാലായം ദൃത്വാ സീതാ സ്വലംകൃത നത്വാ ദിജസതീർഗോപ പ്രശ്രുത ഇതം അബ്രുവൻ. അവര് വീണ്ടും യജ്ഞശാലയിലേക്ക് പോവുകയാണ്. ബ്രാഹ്മണ പത്നിമാരിരിക്കുന്ന ആ ശാലയില് അപ്പൊ ഈ യജ്ഞശാലയിലൊക്കെ പത്നീശാല എന്നും പറഞ്ഞിട്ട് ഒരു പ്രത്യേക സ്ഥലമുണ്ട്, യജമാനുള്ള സ്ഥലം. ഇത് പത്നിമാർക്കിരിക്കാനുള്ള സ്ഥല, യജമാന പത്നിമാർക്ക്. അപ്പോ അവിടെ ആ പത്നീശാലയിൽ ചെന്നു. അവരാണെങ്കിലും ശരിക്കും ആടയാഭരണങ്ങളെ കൊണ്ടൊക്കെ നല്ലവണ്ണം അലങ്കരിക്കപ്പെട്ട ആ ബ്രാഹ്മണ പത്നിമാര് അവരെ കണ്ടിട്ട് അവരെ നമസ്കരിച്ചുകൊണ്ട് വിനയത്തോടു കൂടി പറഞ്ഞു, നമോ വോ വിപ്രപത്നീഭ്യോ നിബോധത വജാംസിനാം ഇതോ വിദൂരേ ചരത കൃഷ്ണേ നേഹേഷിതാ വയം. ആ ബ്രാഹ്മണ പത്നിമാരെ നിങ്ങൾക്ക് നമസ്കാരം, ഞങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കണം. ഇവിടെ അടുത്ത് തന്നെ രാമനും കൃഷ്ണനും വന്ന് നിൽക്കുന്നുണ്ട് കാളിന്ദി തീരത്ത്. ആ അദ്ദേഹത്താൽ പറഞ്ഞയച്ചിട്ടാണ് ഞങ്ങളിപ്പോ ഇവിടെ വന്നത്. എന്താ ഘാചാരേൺ ച ഗോപാലേ സ രാമോ ദൂരമാഗത ബുഭുക്ഷിതസ്യ സസ്യാന്നം സാനുഗസ്യ പ്രതീയതാം. ആ കൃഷ്ണൻ ഗോപന്മാരോടും രാമനോടും കൂടെ പശുക്കളെ മേച്ച് ഈ ഇപ്പൊ ഈ കാട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പൊ നല്ല വിശപ്പുണ്ട്, കൂടെ വന്നിരിക്കുന്ന ആളുകൾക്കും നല്ല വിശപ്പുണ്ട്. അപ്പൊ രാമനും കൃഷ്ണനും കൂടെ വന്ന ഞങ്ങളെ പോലുള്ളവർക്കും ഭക്ഷണം നൽകണം, ഇതാണ് ഭഗവാൻ ഞങ്ങളെ അറിയിക്കാൻ ഞങ്ങളോട് പറഞ്ഞത് എന്നാണ്. ഇതും കൂടെ കേട്ടില്ലേ? സുത്വാച്യുതമുപായാതം നിത്യം തദ്ദർശനോത്സുക തൽക്കഥാ ക്ഷിപ്ത മനസോ ഭഭൂവർ ജാത സംഭ്രമ. ഇപ്പോ ബ്രാഹ്മണ പത്നിമാരുടെ അവസ്ഥ എന്തറിയോ? അതായത് കൃഷ്ണന്റെ
ഊതനാമോക്ഷം മുതൽ കാളീയമർദ്ദനം വരെയുള്ള ലീലകളൊക്കെ അവർ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഭഗവാന്റെ ലീലകൾ കേട്ടിട്ടേ ഈ രാമനെയും കൃഷ്ണനെയും എപ്പോഴാ ഒന്ന് കാണാൻ തരാവുക, എപ്പോഴാ ഒന്ന് കാണാൻ തരാവുക. ഇങ്ങനെ മനസ്സ് എപ്പോഴും രാമനെയും കൃഷ്ണനെയും കാണണം കാണണം എന്നുള്ള ഒരു ആഗ്രഹത്തില് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ വന്ന് പറയണത്, ഈ അടുത്ത കാട്ടില് രാമനും കൃഷ്ണനും എത്തിയിരിക്കുന്നു, അവർക്ക് ഭക്ഷണം വേണമെന്നാണ് ഇപ്പൊ ഗോപന്മാർ അറിയിക്കുന്നത്. ഇത് കേട്ടതോടുകൂടിയിട്ടോ അവർക്ക് വല്ലാത്തൊരു സംഭ്രമം പരിഭ്രമം ഉണ്ടായി. വേഗം അവരെന്ത് ചെയ്തു, ഇത്രയും കാലം ഈ യാഗം നടത്തിയിട്ട് ഒക്കെ ഹവിസ്, അതായത് യാഗശാലയിൽ ഉണ്ടാക്കിയ പദാർത്ഥങ്ങളൊക്കെ അഗ്നിയിലാണ് സമർപ്പിക്കുന്നത്. കാരണം ആ യാഗത്തിൽ ആരാധിക്കപ്പെടുന്ന ദേവന്മാർക്ക് ഹവിസ് എത്തിക്കുന്ന അല്ലെങ്കിൽ ആ യാഗ ഭാഗം എത്തിക്കുന്ന ആ ഒരു മീഡിയേറ്റർ ആണ് അഗ്നി. അപ്പൊ ഈ അഗ്നിയിലൂടെ വേണം അവിടെ അവിടെ അവർക്ക് എത്താനാണ്. ഇപ്പോ അവര് ചിന്തിക്കുന്നത് എന്താ, ഇത്രയും കാലം ഇങ്ങനെ ഈ അഗ്നിയിലല്ലേ ഹവിസ് സമർപ്പിച്ചത്, അല്ല എല്ലാറ്റിനും നാഥനായിട്ടുള്ള യജ്ഞത്തിന്റെ അധിഷ്ഠാന ദേവനായിട്ടുള്ള ഭഗവാൻ ഇത്രയും അടുത്തുള്ള കാട്ടിൽ വന്ദിക്കണം എന്ന് പറഞ്ഞാൽ എന്നാ പിന്നെ ഇന്ന് ആ ഭഗവാന് നേരിട്ട് കൊണ്ട് സമർപ്പിക്കാം എന്നാണ് യജ്ഞപത്നിമാര് കരുതിയത്. അവരെന്താ ചെയ്തത്, വേഗം അവിടുന്ന് എഴുന്നേറ്റിട്ടേ രാമനും കൃഷ്ണനും ഇത്ര അടുത്ത് വന്നിരിക്കുന്നു, എന്നാലേ ഇന്ന് ഉണ്ടാക്കിയ പദാർത്ഥങ്ങളൊക്കെ എടുത്ത് നമുക്ക് നേരിട്ട് രാമകൃഷ്ണന്മാർക്ക് സമർപ്പിക്കാം. ഇത് ബ്രാഹ്മണരുടെ കയ്യിൽ കൊടുക്കണം, കൊടുത്ത് അവർ അഗ്നിയിലാണ് സമർപ്പിക്കുന്നത്, എന്നിട്ട് പതുക്കെ അത് അവിടെ എത്തുള്ളൂ. അതിൽ എന്തെങ്കിലും കുറവോ കുഴപ്പമോ ഉണ്ടെങ്കിൽ അതൊട്ട് അവർക്ക് കിട്ടൂല്ല, അപ്പൊ ഫലം പൂർണ്ണമാവൂല്ല. ഇതിപ്പോ അതൊന്നുമല്ല, നേരിട്ട് തന്നെ യജ്ഞത്തിന്റെ നാഥനായിട്ടുള്ള ഭഗവാൻ എഴുന്നള്ളിയിരിക്കുകയാണ്. അപ്പൊ ഭഗവാന് കൊടുക്കാൻ നല്ലൊരു അതായത് സാഹചര്യമാണ് ഇപ്പോ നമുക്ക് വന്നിരിക്കുന്നത്, നമ്മുടെ ഭാഗ്യം തന്നെ എന്ന് പറഞ്ഞ് ആ ഭക്തോത്തമകളായിട്ടുള്ള ആ ഗോപസ്ത്രീ അതായത് യജ്ഞപത്നിമാര് ചതുർവിധം ബഹുഗുണം അന്ന മാതായ ഭാജനേ അഭിസസ്രു പ്രിയം സർവ സമുദ്രവിവ നിമ്നക നിഷിദ്ധ്യമാണാപതിഭിർ ഭ്രാതൃഭിർ ബന്ധുഭിസ്തുതേ ഭഗവത്യുത്തമ ശ്ലോകേ ദീർഘശ്രുത ധൃതാശയാ. ഉത്തമശ്ലോകനായിട്ടുള്ള ഭഗവാന്റെ ആ പോതനാമോക്ഷം മുതൽ കാളീയമർശനം വരെയുള്ള കഥകള് ഒരുപാട് കാലം കേട്ടിട്ടുണ്ട്. ആ കേട്ട് കേട്ട് എന്തിനാ ഈ കഥ കേൾക്കുന്നത്, ഭഗവാനിൽ മനസ്സുറയ്ക്കാൻ. ആ അങ്ങനെ അവര് ഭഗവാന്റെ കഥകൾ കേട്ട് മനസ്സ് ഭഗവാനിൽ ഉറപ്പിച്ച അവരെന്താ ചെയ്തത്, നാല് വിധ ചതുർവിധമായ ആ സ്വാദിഷ്ടം അധികം സ്വാദുള്ളതായിട്ടുള്ള ഭക്ഷണ സാധനങ്ങള് ഈ ഭക്ഷണങ്ങൾ ഭക്ഷണത്തിനെ മൂന്നാല് വിധത്തിൽ തിരിക്കും ശാസ്ത്രങ്ങൾ എന്നാ പറയുക. ഈ കടിച്ച് തിന്നണത്, ചവച്ച് തിന്നണത്, വേവിച്ച് കഴിക്കുന്നത്, അതുപോലെ തന്നെ വെള്ളമായിട്ട് കഴിക്കുന്നത്, അങ്ങനെയുള്ള ഒരു പിന്നെ മൂന്നാല് തരത്തിൽ പറയും. ഏതായാലും ഇവിടെ അങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ആ നാല് വിധം ആ കറികളും മറ്റുമൊക്കെ എടുത്തിട്ടേ ഇവരെന്താ ചെയ്തത്, ആ ഭഗവാനിൽ മനസ്സുറപ്പിച്ച അവര് ഈ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ എടുത്ത് കൃഷ്ണന്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങുകയാണ്. അപ്പോഴാണ് അവരെ ഭർത്താക്കന്മാരും അതുപോലെ സഹോദരന്മാരും ബന്ധുക്കളും പുത്രന്മാരും ഒക്കെ തടഞ്ഞു നിർത്തുക. ആ ഇപ്പൊ തടഞ്ഞു നിർത്തിയിട്ടൊന്നും അവര് നിൽക്കില്ല. നമുക്കിവിടെ അതിന് ഉദാഹരണം പറയണത് എന്താ അറിയോ, നദികളെ തടുത്തു നിർത്തിയാലും എല്ലാ തടസ്സങ്ങളും തട്ടി നിർത്തിയിട്ട് സമുദ്രത്തിൽ അവരെത്തിച്ചേരില്ലേ. നദികളുടെ ലക്ഷ്യസ്ഥാനം സമുദ്ര, അതുകൊണ്ടാണ് നദികൾക്ക് എന്ത് തടസ്സം ഉണ്ടെങ്കിലും ആ തടസ്സം തട്ടി മാറ്റിയിട്ട് ഈ നദികള് സമുദ്രത്തിൽ ചെന്ന് ചേരുന്നത്. ഇതുപോലെ ഈ യജ്ഞപത്നിമാരുടെ ലക്ഷ്യസ്ഥാനം ആരാ, യജ്ഞത്തിന്റെ നാഥനായിട്ടുള്ള ഭഗവാനാണ്. അപ്പൊ ആ ഭഗവാന്റെ അടുത്തേക്ക് അവര് തടസ്സങ്ങളൊക്കെ അവഗണിച്ചുകൊണ്ട് വിപ്രപത്നിമാര് ഭഗവാന്റെ അടുത്ത് എത്തുകയാണ്. അപ്പോഴാണ് ഇപ്പോ ഒരു ഗോപസ്ത്രീക്ക് പോകാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറയുക. അവളുടെ ഭർത്താവ് എവിടേക്കാ നീ പോണത് എന്നും പറഞ്ഞ് ബലം പ്രയോഗിച്ചിട്ട് അവളെ തടുത്തു എന്നാണ്. നീ പോണത് ഞാനൊന്ന് കാണട്ടെ എന്നുള്ള മട്ടില ആ. അപ്പോ ആ സാധു സ്ത്രീ ഇങ്ങനെ ദുഃഖിച്ച് നീറാനായിക്കൊണ്ട് തുടങ്ങി. ഉള്ളിന്റെ ഉള്ളിൽ എന്താ വിചാരിച്ചത്, ഇത്ര സമീപത്ത് എത്തിയിട്ടും എനിക്ക് എന്റെ ഭഗവാനെ കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ലല്ലോ, എന്റെ കൂട്ടുകാരികളൊക്കെ ഇപ്പൊ ഭഗവാന്റെ മുമ്പിൽ എത്തിയിട്ടുണ്ടാവും, അവിടത്തേക്ക് ആ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ സമർപ്പിച്ചിട്ടുണ്ടാവും, അതുപോലെ ആ നീലമേഘശ്യാമള വർണ്ണനായ ആ ഭഗവാന്റെ തിരുമേനി കണ്ടുളിർക്ക് നോക്കി കാണുന്നുണ്ടാവും, ആ പാദാരവിന്ദങ്ങളില് നമസ്കരിക്കുന്നുണ്ടാവും, ഭഗവൻ പാദാരവിന്ദങ്ങളില് ഉറച്ച ഭക്തി ഉണ്ടാവണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ടാവും. ഇങ്ങനെ ഒക്കെ അവള് ചിന്തിക്കുകയാണ്. ഇങ്ങനെ ഞാൻ മാത്രം ഇങ്ങനെ അസ്വതന്ത്രയായിട്ട് ഈ ഭർത്താവായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ പിടിയിൽപ്പെട്ട് നിസ്സഹായിട്ട് നിൽക്കേണ്ടി വന്നില്ലേ, എന്റെ പാപശക്തി അത്ര വലുതായിരിക്കും, അതുകൊണ്ടല്ലേ കൃഷ്ണനെ എനിക്ക് കാണാൻ പറ്റാണ്ടിരുന്നത് എന്ന് വിചാരിച്ച് ആ പാവം പൊട്ടിക്കരിയാണ്. സങ്കടം സഹിക്കാൻ വയ്യാണ്ട് വന്നപ്പോ അവൾ ആലോചിച്ചു, എനിക്കിപ്പോ ഭഗവാനെ കാണാൻ തടസ്സമായിട്ട് നിൽക്കുന്നത് എന്താ, ഈ ശരീരാണ്.
അപ്പൊ ഈ ശരീരത്തിന്റെ അവകാശിയായിട്ടുള്ള ബ്രാഹ്മണൻ അതുകൊണ്ടാണ് ബലാത്കാരമായിട്ട് തന്നെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. ഈ ശരീരം ഭഗവാനെ പ്രാപിക്കാൻ തടസ്സമാണെങ്കിലേ, എന്നാൽ ഈ ശരീരത്തെ ഉപേക്ഷിച്ചിട്ടാണെങ്കിലും എനിക്ക് ഭഗവാനെ പ്രാപിക്കണം എന്ന് അവൾക്ക് ചിന്ത വരികയാണ്. അപ്പൊ ഈ ശരീരത്തെ ഉപേക്ഷിച്ചിട്ടാണെങ്കിൽ എനിക്ക് ഭഗവാനെ പ്രാപിച്ചുകൂടെ, അതാണ് അവളുടെ ഭാവം. ഇങ്ങനെ ചിന്ത വന്നതോടുകൂടെ ആ ബ്രാഹ്മണ സ്ത്രീ ഭഗവാനെ നിശ്ചല മനസ്സോട് കൂടിയിട്ട് മനസ്സിനെ ഏകാഗ്രമാക്കി തീർത്തിട്ട് ഭഗവാനെ ധ്യാനിക്കുകയാണ്. ധ്യാനിച്ച് ഇപ്പോ പല ആളുകളും ആ ഭഗവാന്റെ ലീലകളൊക്കെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊക്കെ അവൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഭഗവാന്റെ അവൾ കേട്ടതായിട്ടുള്ള ഭഗവാന്റെ രൂപം മനസ്സിൽ ശരിക്ക് ഉറപ്പിച്ചു എന്നാണ്. അങ്ങനെ ആ കൃഷ്ണസ്വരൂപം ആ അവളുടെ മനസ്സിൽ അങ്ങനെ ശരിക്ക് പതിഞ്ഞിട്ടുണ്ട്. ആ മനസ്സിലെ കർമ്മവാസനകളാണ് ശരീരത്തെ നിലനിർത്തിയിരിക്കുന്നത്. കർമ്മവാസനകൾ നശിച്ചാൽ ശരീരവും നശിക്കും. അപ്പൊ ഭഗവാന്റെ സ്വരൂപം ശുദ്ധ സത്വ ഗുണം കൊണ്ട് സ്വീകരിച്ചതാണ്. ആ സ്വരൂപത്തില് മനസ്സുറച്ചു കഴിഞ്ഞാൽ സകലവിധ കർമ്മവാസനകളും നശിക്കും, യാതൊരു സംശയം വേണ്ട. അത് അവൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോ ഭഗവത് സ്വരൂപ ചിന്തയുടെ ആ തീവ്ര ഭാവം കൊണ്ട് അവളുടെ കർമ്മവാസനകൾ മുഴുവൻ നശിച്ചു. അതോടുകൂടെ അവൾ എന്താ ചെയ്തത്? ശരീരം ഉപേക്ഷിക്കുക, അന്തര്യാമിയായിട്ടുള്ള ഭഗവാനിൽ ലയിച്ച് അവൾക്ക് മുക്തി കിട്ടി. എന്താ അവളുടെ ഭാവം? ശരീരത്തിന്റെ അവകാശിയായിട്ടുള്ള അമ്മയ്ക്ക് ഈ ശരീരം എടുക്കാം. എന്താ, ഞാൻ എൻ ജീവന്റെ അവകാശി ആരാ? ഭഗവാനാണ്. ആ മഹാപ്രഭുവിന് ഞാനിതാ എന്നെ സമർപ്പിക്കുന്നു എന്നുള്ള ഭാവത്തില് അവള് ശരിക്ക് ആ ഭഗവാനെ പ്രാപിച്ച് മുക്തയായിട്ട് തീരുക. തടഞ്ഞു നിർത്തിയ ബ്രാഹ്മണനോ സ്വന്തം പത്നിയുടെ ശവശരീരം മാത്രമാണ് കിട്ടിയത്. നോക്കൂ അപ്പൊ ആ സ്ത്രീയുടെ ഭക്തിയുടെ പ്രഭാവം. അപ്പോ ഇങ്ങനെ അവൾക്ക് മുക്തി കിട്ടിയതാണ്. ഇപ്പോ ഗോപസ്ത്രീകളാണ് വെച്ചാലോ, ശരിക്ക് ആ ഗോപസ്ത്രീകളല്ല, ഈ യജ്ഞപത്നിമാര് എന്താ ചെയ്തത്? ഈ ഭക്ഷണ പദാർത്ഥങ്ങളുമായിട്ട് ഈ ഗോപകുട്ടികളുടെ പിന്നാലെ ആ യമുനാ തീരത്ത് എത്തുകയാണ്. ഇപ്പോ ഭഗവാനാണെച്ചാലോ യമുനോഭവനേ അശോക നവവല്ലവ മണ്ഡിതേ വിചരന്ത മൃതംഗോപേ സാഗരചന്ദ്രസുസ്ത്രീയ അശോകവൃക്ഷങ്ങളുടെ ഇളന്തളിരുകളാൽ അലങ്കരിക്കപ്പെട്ട യമുനാതീരത്തുള്ള വനത്തില് ജ്യേഷ്ഠനാലും ഗോപകന്മാരാലും ചുറ്റപ്പെട്ടുകൊണ്ട് സഞ്ചരിക്കുന്ന കൃഷ്ണനെ അവര് കാണുകയാണ്. കണ്ടതോടുകൂടെ ശ്യാമം ഹിരണ്യപരിധിം വനമാന്യബർഗ ധാതു പ്രവാള നടവേഷമനുവ്രതാംസേ വിന്യസ്തഹസ്തമിതരേണ ദുനാനമബ്ജം കർണോൽപലാളക കപോലമുഖാബ്ജഹാസം. എങ്ങനെയുണ്ട്? നീലമേഘശ്യാമളം, ശ്യാമള നിറം, സ്വർണം പോലുള്ള പട്ടുവസ്ത്രം, അതുപോലെ ഒരു നടനെ പോലെ കഴുത്തിരു വനമാല, ശിരസിലെ പീലികള്, മുഖത്താണച്ച മനയോല, ശിരസിലെ ഒരു ഭാഗത്ത് ഇളം തളിരുകള്, ഇതൊക്കെ അണിഞ്ഞ് ഒരുമിച്ച് നടക്കുന്ന ഒരു സ്നേഹിതന്റെ തോളില് കൈ വെച്ച് മറ്റൊരു കയ്യില് ഒരു താമരപ്പൂ ആ പിടിച്ചിട്ടുണ്ട്. അതിനെ വട്ടത്തിൽ ഇങ്ങനെ ചുറ്റിച്ചുകൊണ്ട് കാതുകളില് നീലത്താമര അണിഞ്ഞും കവിൾത്തടങ്ങളിൽ വീണ് കിടക്കുന്ന നീല കുറുനിരകളോടും അതുപോലെ മുഖത്തില് നറു മന്ദഹാസത്തോടും കൂടിയ മനോമോഹനമായിട്ടുള്ള കൃഷ്ണനെ അവര് കാണുകയാണ്. കണ്ടതോടുകൂടെ അവർക്കുണ്ടായിട്ടുള്ള സന്തോഷം പറയാൻ വയ്യ. ഒരുപാട് കാലമായി കാണണം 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 എന്ന് മോഹിച്ചിട്ടുള്ള രൂപാണേ. പ്രായശ്രുത പ്രിയതമോദയ കർണപൂരേ യസ്മിൻ നിമഗ്ന മനസാസ്തമതാക്ഷിരന്ധ്രേ അന്തപ്രവേശിയ സുചിരം പരിലഭ്യതാപം പ്രാജ്ഞം യഥാഭിമതയോ വിജഹുർ നരേന്ദ്ര പറയണ അല്ലയോ പരീക്ഷത്തെ. വളരെ കാലമായിട്ട് കേൾക്കപ്പെട്ട ആ ഭഗവാന്റെ ആ ഗുണങ്ങളാൽ ആകർഷിക്കപ്പെട്ട അവര് ആ ഭഗവാന്റെ ആ ഭൂമേനിയെ നന്നായിട്ട് നോക്കുകയാണ്. ശരിക്ക് കണ്ണുകൾക്ക് സാഫല്യം കിട്ടിയെന്നാണ് അവരുടെ ഭാവം. ശരിക്ക് ആ കർണങ്ങൾക്ക് ജന്മ സാഫല്യം ആ ലഭിച്ചിരിക്കുന്നു. ഭഗവാനെ തന്നെ ആ മനസ്സ് ഭഗവാനെ തന്നെ ഉറപ്പിച്ചത് കൊണ്ട്. അപ്പോ വളരെ കാലം കേൾക്കപ്പെട്ട ആ ഭഗവാന്റെ ഗുണോത്കർഷത്താൽ കർണങ്ങൾക്ക് ജന്മസാഫല്യം ലഭിച്ചിരുന്ന അവര് ഭഗവാന്റെ രൂപം കണ്ടതോടുകൂടി അവരുടെ ആ കണ്ണുകൾക്ക് എന്തെന്നില്ലാത്ത ആനന്ദം. ആ ആനന്ദം ശരിക്കും അവരെ അനുഭവിക്കുകയാണ്. അവരെ മനസ്സ് ഭഗവാനെ തന്നെ ഉറപ്പിച്ചവരായിട്ട് തീർന്നു. അപ്പോഴോ അവനെ ആ ഭഗവാന്റെ ആ സ്വരൂപത്തെ നേത്രദ്വാരങ്ങളിലൂടെ ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ചിട്ട് ആ ഉള്ളിലുള്ള അഹംവൃത്തികളെയൊക്കെ അടക്കി അവരെ എന്നാണ്. അതായത് ജീവൻ ആ ജാഗ്രത സ്വപ്നം സുഷുപ്തി ഈ മൂന്ന് അവസ്ഥകളില് അപ്പോഴൊക്കെ ഈ അഹങ്കാരം പ്രവർത്തിക്കുന്നതാണ്. ഈ സുഷുപ്തിയിലെ അജ്ഞാനത്തിലും അടങ്ങുന്നുണ്ട് അഹങ്കാരം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോഴും ഈ അഹങ്കാരം ഉണ്ട്, പക്ഷെ ആ പുറത്തേക്ക് വരുന്നില്ല എന്ന് മാത്രമാണ്. ഏതായാലും ഇപ്പൊ ഇവിടെ അതാണ് നേരത്തെ പറഞ്ഞില്ലേ, വിശ്വൻ തൈജസൻ പ്രാജ്ഞൻ
അപ്പൊ ഈ വിശ്വ തേജസ പ്രാജ്ഞ ഭാവങ്ങളെയൊക്കെ അവര് ശരിക്ക് ആ ഭഗവത് സ്വരൂപത്തെ കണ്ണിലൂടെ ഹൃദയത്തിൽ ഉറപ്പിച്ചതോട് കൂടിയിട്ട് അവർക്ക് അതിനെയൊക്കെ ജയിക്കാൻ കഴിഞ്ഞു. അല്ലെങ്കിൽ ആ അവസ്ഥാത്രയങ്ങളെ അവർ അതിജീവിച്ചു എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ജാഗ്രത, സ്വപ്നം, സുഷുപ്തി, ഇതാണ് അവസ്ഥാത്രയങ്ങൾ. വാസ്തവത്തിൽ ഈ അവസ്ഥകൾക്കൊക്കെ മാറ്റമുണ്ട് അല്ലേ? ആ അവസ്ഥാത്രയങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ള ജീവൻ അല്ലെങ്കിൽ ആത്മാവ്, ആ അറിവ്, അതിന് യാതൊരു വ്യത്യാസവും ഇല്ല. അപ്പോ ഇവര് ശരിക്ക് ഈ അവസ്ഥാത്രയങ്ങളെയൊക്കെ വിട്ടിട്ട് ശരിക്കും ആ സുഷുപ്തിക്കും സാക്ഷിയായിട്ട് ആ തുരിയാവസ്ഥയിൽ വളങ്ങുന്ന ആത്മാവിനെ എന്ന പോലെ മനസ്സുകൊണ്ട് ആ ശരിക്ക് ആത്മഭാവത്തില് ആനന്ദം ശരിയായിട്ട് അനുഭവിക്കുകയാണ്. ഭഗവാൻ എങ്ങനെ കണ്ടുകൊണ്ട് തന്നെ ആ ഭഗവത് സ്വരൂപത്തെ ഹൃദയത്തിൽ ഉറപ്പിച്ചുകൊണ്ട് ആ ആത്മഭാവത്തിൽ നിലകൊണ്ടിരിക്കുക. അവര് ഒരുപാട് കാലമായിട്ട് കാണാത്ത ആ സന്താപത്തെയൊക്കെ അവര് ഉപേക്ഷിച്ചു പരമാനന്ദം ഇങ്ങനെ അനുഭവിക്കുകയാണ്. സർവാശ പ്രാപ്ത ആത്മദിക്ഷയ വിജ്ഞായ ആഗ്രഹത്തിൽ ദ്രഷ്ട പ്രാഹപ്രഹസിദാനന. ഇങ്ങനെ സകലവിധ ആശകളെയും ഉപേക്ഷിച്ച് മനസ്സിന്റെ ഒരാഗ്രഹങ്ങളും ഇല്ലാത്ത നിലയിലേക്ക് ആക്കി തീർത്തു ഭഗവാന്റെ സ്വരൂപം നമ്മുടെ ഉള്ളിൽ ഉറച്ചാൽ പിന്നെ മനസ്സിൽ ഒരു തരത്തിലുള്ള കാമവാസനകളും ആഗ്രഹങ്ങളും ഉണ്ടാവില്ല. അതെല്ലാം ഉപേക്ഷിച്ചു. പിന്നെ ഇപ്പൊ തന്നെ മാത്രം കാണാനുള്ള ആഗ്രഹത്തോടുകൂടി വന്നിരിക്കുന്ന ആ യജ്ഞപത്നിമാരെ, അവരുടെ ആ യജ്ഞപത്നിമാരുടെ ഉള്ളിലും സാക്ഷി രൂപത്തിൽ ഇരിക്കുന്ന ഭഗവാൻ അവരുടെ മനോഭാവം അറിഞ്ഞിട്ട് മന്ദഹാസം വിരിഞ്ഞ മുഖത്തോടു കൂടിയിട്ട് അവരോട് പറയുകയാണ്, സ്വാഗതം വോ മഹാഭാഗ ആസ്യതാംഗരവാമകിം എന്നോ ദൃക്ഷയാ പ്രാപ്ത ഉപപന്നമിതം ഹിവ. ഹേ മഹാഭാഗ്യശാലിനികളെ, നിങ്ങൾക്ക് സ്വാഗതം. ഇരിക്കും ഞങ്ങളെ കാണാനുള്ള ആഗ്രഹത്തോട് കൂടിയിട്ടല്ലേ നിങ്ങൾ ഇപ്പൊ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അത് വളരെ നല്ലതാണ് എന്ന് പറയുകയാണ്. എന്താ നന്മദ്ധാമൈ കുർവന്തി കുശല സ്വാർത്ഥ ദർശന അഹൈതുക്തി അപ്യഭിത ഭക്തി ആത്മപ്രിയേഥ. അതായത് ഒരു ജീവന് ജന്മസാഫല്യമായിട്ടുള്ള പരമപുരുഷാർത്ഥം സാധിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആ വിവേകികള് ആത്മാവായിട്ടും പ്രിയനായിട്ടും ഇരിക്കുന്ന എന്നില് ഫലകാംക്ഷ കൂടാതെ ആ നിസ്വാർത്ഥമായിട്ടുള്ള ഭക്തി ഉള്ളവരായിട്ട് ഇരിക്കണം അല്ലെ. അങ്ങനെ ആ ഭക്തി വന്നു കഴിഞ്ഞാൽ തന്നെ അതുകൊണ്ട് പരമപുരുഷാർത്ഥമായിട്ടുള്ള മോക്ഷത്തിലേക്ക് അവർക്ക് എത്താനായിക്കൊണ്ട് പറ്റും. അപ്പൊ ആദ്യം എന്ത് വേണം? ശരിക്ക് ഇന്നതാണ് എന്റെ ലക്ഷ്യം എന്ന് ഉള്ള ഉറപ്പ് വേണം. തനിക്ക് ഭഗവാനെ ആശ്രയിക്കലാണ് തന്റെ ലക്ഷ്യം എന്ന ഭാവം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം വന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും? ആ പതുക്കെ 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 ശരിക്ക് ആ ഭഗവാനില് ഭക്തി ഉറയ്ക്കുന്നതാണ്. ഭക്തി ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ ലക്ഷ്യത്തിലേക്ക് എത്താനും ആ ബുദ്ധിമുട്ടൊന്നുമില്ല. നോക്കൂടെ, പ്രാണബുദ്ധി മനസ്സ്വാത്മധാരാപത്യതനാദയാ സമ്പർക്കാ പ്രിയ ആസൻ തഥക്കോന്യപര പ്രിയാം. ഇവിടെ എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ടിരിക്കുന്നത് ആരാ? ആ പരമാത്മാവാണ് അല്ലെ. ഈ പരമാത്മാവിന്റെ ചേർച്ച കൊണ്ടാണ് പ്രാണൻ, ഇന്ദ്രിയങ്ങള്, ബുദ്ധി, മനസ്സ്, ശരീരം, ഭാര്യ, ഭർത്താവ്, സന്താനം, ധനം, ബന്ധുക്കള് തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ നമുക്ക് ആ അതായത് ആഗ്രഹം വരുന്നത് എന്തുകൊണ്ടാണ്? ആ പരമാത്മാവിന്റെ ചേർച്ച കൊണ്ടാണ് അല്ലെ. ആ പരമാത്മാവിനേക്കാൾ മനുഷ്യന് പ്രിയപ്പെട്ടവരായിട്ട് മറ്റാരും ഇല്ല അല്ലെ. അപ്പൊ എല്ലാവർക്കും പ്രിയപ്പെട്ടതായിട്ടിരിക്കുന്നത് ആരാ? പരമാത്മാവ്, ആത്മാവാണ്. ആത്മാവിനെ വിട്ടാ പിന്നെ ആർക്കും ഒന്നും വേണ്ട. കാരണം ആത്മാവില്ലെങ്കിൽ പിന്നെ ആ നമുക്ക് ഇപ്പോ ജീവൻ പോയൊരു ശരീരം അത് സ്വന്തം ഭർത്താവിന്റെ ആണെങ്കിൽ കൂടെ നമ്മൾ അടുത്ത് ഇരിക്കാൻ ഒന്നും ഒറ്റയ്ക്കാണെങ്കിൽ പേടിക്കും. കാരണം അതിൽ പ്രിയപ്പെട്ടതായിട്ടുള്ള വസ്തു അങ്ങോട്ട് പോയി എന്നുള്ളതാണ്. അപ്പൊ ആർക്കും അത് ഇഷ്ടമല്ല എന്നർത്ഥം. അപ്പൊ ഏറ്റവും ഇഷ്ടം ആരെയാ? നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ആ പരമാത്മ സ്വരൂപത്തിനെയാണ്. അപ്പൊ എല്ലാവരിലും ആത്മാവായിരിക്കുന്ന പരമാത്മ സ്വരൂപൻ താനായതുകൊണ്ട്, കൃഷ്ണനായതുകൊണ്ട് തന്നിൽ നിന്ന് അന്യമായിട്ട് മറ്റെന്തിനെയാണ് ആഗ്രഹിക്കേണ്ടത് എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. എല്ലാവർക്കും അപ്പോ ആ ഒരു പൂർണത നമ്മുടെ ഉള്ളിലുള്ള ആ ആത്മവസ്തുവിനെ അറിയണ സമയത്ത് നമുക്ക് പിന്നെ വേറൊന്നിനെയും ആഗ്രഹിക്കേണ്ടതായിട്ടോ അറിയേണ്ടതായിട്ടോ ഇല്ല. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള പരമ വസ്തുവായിട്ടിരിക്കുന്ന ആത്മാവ് തന്നെയാണ് ഇവിടെ ശ്രീകൃഷ്ണ സ്വരൂപത്തില് വളങ്ങിക്കൊണ്ടിരിക്കുന്നത്. തത്യാത യജനം ദേവ തത്യാത ദേവയജനം പതയോപോദ്ജാതയാ സ്വസത്രം പരീഷ്യന്തി യുഷ്മാവിർ ഗൃഹമേദിന. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം. എന്താ വേണ്ടത്? നിങ്ങൾ മടങ്ങി തിരിച്ച് യജ്ഞ കവാടത്തിലേക്ക് പോവുക. നിങ്ങളുടെ ഭർത്താക്കന്മാരായിരിക്കുന്ന ബ്രാഹ്മണരുണ്ടല്ലോ,
അവരെ ഗൃഹസ്ഥന്മാരവര് നടത്തുന്ന സത്രത്തെ നിങ്ങൾ കൂടി ചേർന്നിട്ട് പരിസമാപ്തി വരുത്തണം എന്ന് പറയണം. അതായത് ഈ കർമ്മം ചെയ്യുമ്പോ യജ്ഞത്തിന് യജമാനായിരിക്കുന്ന ആ ബ്രാഹ്മണന്റെ സമീപത്ത് യജ്ഞപത്നിയും കൂടെ വേണമെന്നാണ് ശാസ്ത്രം. അപ്പൊ അതുകൊണ്ട് ഭർത്താക്കന്മാരോടൊപ്പം ചേർന്ന് യജ്ഞപരിപൂർത്തി വരുത്തുക എന്നാണ് ബ്രാഹ്മണ പത്നിമാർക്ക് ഭഗവാൻ കൊടുത്ത ഉപദേശം. നിങ്ങൾ അവിടെ പോവുക, നിങ്ങളുടെ ധർമ്മം എന്താണ്? നിങ്ങളുടെ ധർമ്മം ഭർത്താക്കന്മാരെ യാഗത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് അവരെ ശുശ്രൂഷിക്കുക, അവരുടെ കൂടെ ഇരുന്ന് ആ യാഗത്തിന് വേണ്ടതൊക്കെ ചെയ്തിട്ട് അതിന് പരിപൂർണതയെ ഉണ്ടാക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ തിരിച്ചു പോകണം എന്ന് പറയുക. ഇതുകൊണ്ട് കേട്ടില്ലേ? പത്നിമാര് പറഞ്ഞു, ഭഗവാനെ അങ്ങക്ക് എങ്ങനെ ഇങ്ങനെ ക്രൂരമായിട്ട് പറയാൻ തോന്നുന്നത്? മൈമം വിഭോർഹതി ഭവാൻ ഗതിതം നിശംസം സത്യം കുരുക്ഷ നിഗമം തവപാദമൂലം പ്രാപ്തവയം തുളസിധാമ പദാവസൃഷ്ടം ഏശയിൽ നീ പോട്ടും അതിലെങ്കിൽ സമസ്ത ബന്ധുവിൻ അറിയണം. അയ്യോ ഭഗവാനെ, അങ്ങ് ഞങ്ങളോട് ഇങ്ങനെ കരുണയില്ലാതെ മടങ്ങിപ്പോകൂ എന്ന് പറയണത് ഉചിതമല്ലാട്ടോ. ഇപ്പോ നിങ്ങളുടെ ഇഷ്ടം ഞാൻ ചെയ്യും എന്ന് അവിടുന്ന് പ്രതിജ്ഞ ചെയ്തു അല്ലേ? ഭഗവാൻ ഭക്തന്മാരുടെ ഇഷ്ടമൊക്കെ സാധിപ്പിച്ചു കൊടുക്കുന്ന ആളാണ്. അപ്പൊ അത് ആ പ്രതിജ്ഞ പരിപാലിക്കുകയാണ് അങ്ങ് ചെയ്യേണ്ടത്. ഞങ്ങളെ ഇങ്ങോട്ട് വരുന്നത് ഞങ്ങളുടെ ബന്ധുക്കൾക്കോ ഭർത്താക്കന്മാർക്കോ ആർക്കും ഇഷ്ടമല്ല, ഞങ്ങളെയൊക്കെ തടഞ്ഞ കൂട്ടരാണ്. അവരെയൊക്കെ ഉപേക്ഷിച്ചിട്ട് അങ്ങയുടെ പാദാരവിന്ദത്തെ ആശ്രയിച്ചുകൊണ്ട് ശരിക്ക് ആ അങ്ങയെ തന്നെ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങള് വന്ന് അങ്ങയുടെ പാദാരവിന്ദങ്ങളെ ശരണം പ്രാപിച്ച കൂട്ടരാണ്. അങ്ങനെ അങ്ങയുടെ പാദാരവിന്ദങ്ങളെ ശരണം പ്രാപിച്ച ഏകാന്ത ഭക്തകളായിട്ടുള്ള ഞങ്ങളെ ഉപേക്ഷിക്കരുത് ഭഗവാനെ. ഗൃഹന്തിനോ നതയ പിതരോ സുതാവ ന ഭ്രാതൃബന്ധു സുഹൃത കുത ഏവ ജന്യേ തസ്മാൽ ഭവൽ പ്രപദയോ പതിതാത്മനാംനോ നന്യാ ഭവേത് ഗതിരരിന്ദമ തദ്വിദേഹി. ഞങ്ങളുടെ ഭർത്താക്കന്മാര് മാതാപിതാക്കളെ പുത്രന്മാര് സഹോദരന്മാരെ ബന്ധുക്കള് ഇനി ഞങ്ങളെ സ്വീകരിക്കില്ല, കാരണം അവര് പറയണത് കേൾക്കാണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പൊ പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയാനുണ്ടോ? അപ്പൊ അവരാരും സ്വീകരിക്കില്ല, അപ്പൊ ലോകം തന്നെ ഞങ്ങളെ ഉപേക്ഷിക്കും. അതുകൊണ്ട് ഭഗവാനെ, നിന്ദിരുവടിയുടെ പാദപത്മങ്ങളെ സമർപ്പിക്കുന്ന ആ മനസ്സോടുകൂടിയ ഞങ്ങൾക്ക് അങ്ങല്ലാതെ മറ്റൊരു ഗതിയില്ല, അതിന് ഞങ്ങളെ അനുവദിക്കണം. ഭഗവാനെ, അങ്ങയെ പ്രാപിക്കലാണ് പരമധർമ്മം അല്ലേ? വേദത്തിന്റെയൊക്കെ താല്പര്യം എന്താ? ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് വേദത്തിൽ പലവിധ കർമ്മങ്ങളും വിധിച്ചിരിക്കുന്നത്. അപ്പൊ പരമധർമ്മമായിട്ടുള്ള അങ്ങയെ അല്ലെങ്കിൽ വേദത്തിന്റെ താല്പര്യമായിട്ടുള്ള അങ്ങയെ ശരിക്കും നേരിട്ട് അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പൊ എല്ലാ ധർമ്മങ്ങളെയും ഞങ്ങൾ ഉപേക്ഷിച്ചു. അപ്പോ ആ വേദത്തിൽ വിധിച്ചതായിട്ടുള്ള ഭഗവാന്റെ ആ സ്വരൂപത്തെ ആശ്രയിക്കലാണ് പരമധർമ്മം. അതിന് വേണ്ടിയിട്ടാണ് വേദത്തിലെ മറ്റു പല ധർമ്മങ്ങളെയും ആ ചെയ്യാനായിട്ട് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, അനുഷ്ഠിക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ നേരിട്ട് അങ്ങയെ ആശ്രയിച്ച് ഭഗവാന്റെ അടുത്ത് എത്തിയ ഞങ്ങളെ ഉപേക്ഷിക്കുന്നത് ശരിയല്ല. എന്താ കാരണം? ഭഗവാനെ ആശ്രയിച്ചിട്ടുള്ള ജീവന്മാര് പിന്നെ സംസാരത്തിലേക്ക് മടങ്ങി പോവുക എന്നുള്ളത് പതിവുള്ളതല്ല അല്ലെ? ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി അവർക്ക് പരമഗതി മോക്ഷമാണ് കിട്ടുക, അതല്ലേ വേണ്ടത്? അല്ലാണ്ട് വീണ്ടും പിന്നെ സംസാരത്തിലേക്ക് ആ ജീവന് വരാൻ പറ്റുമോ? അത് ശരിയല്ലല്ലോ ഭഗവാനെ. അതുകൊണ്ട് ഞങ്ങളെ സ്വീകരിക്കണം, അങ്ങല്ലാണ്ട് വേറെ ആരും ഞങ്ങൾക്ക് ഗതിയായിട്ടില്ല. ഇപ്പോ അങ്ങയെ കാണാനായി തന്നെ വന്നത്, കാരണം എല്ലാം കൊണ്ടും അങ്ങയെ അങ്ങാണല്ലോ എല്ലാവരിലും അന്തര്യാമിയായിട്ടിരിക്കുന്നത്. അപ്പൊ അങ്ങയെ കാണാൻ വന്ന ആള് പിന്നെ അല്ലേ ബ്രഹ്മവിൻ ബ്രഹ്മൈവ ഭവതി എന്നാണ് ശാസ്ത്രം. അതായിട്ട് തീരണം, അതല്ലേ വേണ്ടത്? അല്ലാണ്ട് വീണ്ടും ഈ സംസാരത്തിലേക്ക് മടങ്ങിപ്പോവുക എന്നുള്ള ആ ഭാവം പാടില്ലല്ലോ. അതുകൊണ്ട് ആ ഞങ്ങളെ തിരിച്ചയക്കരുത് എന്നാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, പറയോ നാഭ്യസൂയേരൻ പിതൃ ഭ്രാതൃ സുതാതയാം ലോകാച്ചവോ മയോ ഭേദ ദേവ അഭ്യനുമന്യതേ. ഭഗവാൻ പറഞ്ഞു, അല്ലയോ പത്നി, അതായത് സതികളെ, നിങ്ങൾ എന്റെ അരികത്ത് വന്നതുകൊണ്ട് നിങ്ങളുടെ ഭർത്താക്കന്മാരും മാതാപിതാക്കളും സഹോദരന്മാരും ബന്ധുക്കളും ഒക്കെ ദോഷം ഉള്ളവരാണ് നിങ്ങൾ എന്ന് പറഞ്ഞ് നിങ്ങളെ ഉപേക്ഷിക്കില്ല. കാരണം നിങ്ങളൊക്കെ ദോഷരഹിതരാണ്, യജ്ഞഭാഗം സ്വീകരിക്കാൻ വരുന്ന ദേവന്മാർ പോലും സാക്ഷ്യപ്പെടുത്തും. അതുകൊണ്ട് നിങ്ങളെ അനുമോദിക്കും, അതുകൊണ്ട് നിങ്ങളെ പോവുകയാണ് വേണ്ടത്. ഓ, നിങ്ങൾ വന്നതൊക്കെ ശരി തന്നെയാ. എന്താ വെച്ചാല് ഈ അതായത് എന്നെ കാണാനാണ് നിങ്ങൾ വന്നത്, അത് നല്ല കാര്യ. ജീവിത ലക്ഷ്യത്തെ അറിഞ്ഞ വിവേകികള് ആത്മാവും പ്രിയപ്പെട്ടവനുമായിട്ടുള്ള എന്നില് നിഷ്കാമവും നിരന്തരവുമായിട്ടുള്ള ഭക്തിയെ വളർത്താറുണ്ട് അല്ലെ? അപ്പോ പ്രാണൻ മനസ്സ് ബുദ്ധി ശരീരം ഭാര്യ ഭർത്താക്കന്മാര് ധനം എന്നിവയൊക്കെ പ്രിയപ്പെട്ടതായിട്ടിരിക്കുന്നത് ആത്മാവിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ആത്മാവിനേക്കാൾ പ്രിയപ്പെട്ട വസ്തു വേറൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ ആത്മസ്വരൂപനായിട്ടുള്ള എന്നെ ശരിക്ക് എന്താ
കാണാൻ വന്നു അത് നന്നായി പക്ഷെ യാഗശാലയിലേക്ക് നിങ്ങൾ മടങ്ങി പോവുകയാണ് വേണ്ടത് കാരണം നിങ്ങളുടെ ധർമ്മം നിങ്ങൾ അനുഷ്ഠിക്കണം എന്നാണ് നിങ്ങൾ മടങ്ങി തന്നിട്ട് വേണം ആ ബ്രാഹ്മണർക്ക് യാഗപൂർത്തി വരുത്താൻ വേണ്ടിയിട്ട് അതുകൊണ്ട് നിങ്ങൾ ആ പൊക്കോളൂ നിങ്ങളിൽ ഒരിക്കലും ദോഷം ആരോപിക്കില്ല നിങ്ങളുടെ ഭർത്താക്കന്മാരോ ബന്ധുക്കളോ ലോകരോ കാരണം ഞാൻ അംഗീകരിച്ചതോടുകൂടെ നിങ്ങളെ ലോകം മുഴുവൻ അംഗീകരിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ് ന പ്രീതയെ അനുരാഗായ ഹ്യംഗ സങ്കോദനാമിഹ തന്മനോമയി യുജാന അജിരാന്മാം അവാപ്സ്യത എന്നെ ഭഗവാൻ വലിയൊരു ഒരു ഉപദേശം കൊടുക്കുക എന്നെ പ്രാപിക്കാൻ എന്റെ അടുത്ത് ഇരിക്കണം എന്നില്ല എന്ന് പറയുകയാണ് പിന്നെ എന്താ വേണ്ടത് മനസ്സ് എന്നിൽ ഉറപ്പിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ കാലം കൊണ്ട് മനസ്സിലെ കർമ്മവാസനകൾ നശിച്ച് എന്നെ പ്രാപിച്ച് നിങ്ങൾക്ക് മുക്തകളായിത്തീരാൻ കഴിയുന്നതാണ് അതാണ് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് എന്താ മനസ്സ് ഭഗവാനിൽ ഉറപ്പിച്ചുകൊണ്ട് എവിടെയാണ് നമ്മൾ ഇരിക്കുന്നത് അവിടെ എന്ത് കർമ്മ ചെയ്യുന്നത് ആ ഇരിക്കണത്തിരുന്ന് ആ കർമ്മം നിങ്ങൾ ചെയ്തോളൂ പക്ഷേ മനസ്സ് എവിടെയായിരിക്കണം ഭഗവാനിലായിരിക്കണം അങ്ങനെയായാൽ പിന്നെ കർമ്മവാസനകളൊന്നും ആ മനസ്സിൽ ഉണ്ടാവില്ല അതോടുകൂടി ആ ജീവന് പരമഗതി കിട്ടും നോക്കൂ ഇപ്പോ നിങ്ങൾ എന്റെ അടുത്തിരിക്കുന്നത് ലോകരീതിയ തെറ്റുവാണ് അല്ലെ ലോകരീതിയ മറ്റുള്ളവരുടെ ഭാര്യമാര് ഭഗവാന്റെ അടുത്ത് വന്ന് ഇരിക്കുക എന്ന് പറയുമ്പോ ഒന്നാമത് അവരുടെ ധർമ്മത്തെ അവർ ഉപേക്ഷിച്ചു പിന്നെ ഇത് കാണുന്ന ആളുകൾക്ക് ലോകരീതിയ അതിന്റെ താല്പര്യം മനസ്സിലാക്കാനുള്ള കഴിവും ഉണ്ടാവില്ല അവര് വേണ്ടാത്തതൊക്കെ പറയും അതുകൊണ്ട് നിങ്ങൾ തിരിച്ചു പോണം നിങ്ങള് എന്നെ തന്നെ മനസ്സ് എന്നിൽ തന്നെ ഉറപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ കർത്തവ്യ കർമ്മങ്ങള് നിർവഹിച്ചോളൂ ഭഗവാൻ എല്ലാം ഉപേക്ഷിച്ച് പോകാനൊന്നും അല്ല പറയണത് അവനവന്റെ കർത്തവ്യ കർമ്മങ്ങൾ ചെയ്യണം പക്ഷെ മനസ്സ് എന്നിൽ ഉറപ്പിച്ചുകൊണ്ട് ക്രമേണ നിങ്ങൾക്ക് എന്നെ പ്രാപിക്കാൻ കഴിയുന്നും പറഞ്ഞ് ഭഗവാൻ അനുഗ്രഹിക്കുകയാണ് ഇങ്ങനെ യജ്ഞവാണം പുനർഗതാ തേ ജാനസൂയവ സ്വാഭി സ്ത്രീഭി തത്രമപാരയൻ ശുഭമഹർഷി പറയാണ് ആ ഭഗവാൻ ആ ബ്രാഹ്മണപത്നിമാരോട് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ആ ബ്രാഹ്മണപത്നിമാര് ഭഗവാന്റെ ആജ്ഞയെ ശിരസാ വഹിച്ച് ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് യജ്ഞശാലയിലേക്ക് മടങ്ങി പോവുകയാണ് അവിടെ എത്തിയപ്പോ അവരുടെ ഭർത്താക്കന്മാർക്കും പുത്രന്മാർക്കും ബന്ധുക്കൾക്കും യാതൊരു അപ്രിയവും അവരോട് തോന്നിയില്ല അവര് ഭഗവാന്റെ അനുഗ്രഹത്തെ സന്തോഷപൂർവ്വം അവരെ സ്വീകരിക്കാനുണ്ടായത് ആ ബ്രാഹ്മണര് പത്നിമാരോടൊപ്പം ചേർന്ന് സത്രസമാപ്തി യാഗസമാപ്തി വരുത്തുകയും വരുത്തിയിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്ത് പൂർത്തിയാക്കിയെന്നാണ് തത്രൈക വിതൃത ഭർത്ര ഭഗവന്തം യഥാശുതം മൃതോപഗുഹ്യ വിജഹോ ദേഹം കർമാനുബന്ധനം ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് ബ്രാഹ്മണ പത്നിമാര് ഭക്ഷണ സാധനങ്ങളുമായിട്ട് പോയെന്ന് കേട്ടപ്പോ ഒരു ആ ഒരു ബ്രാഹ്മണ പത്നി പോയില്ല അവൾക്ക് മോക്ഷം കിട്ടിയില്ലേ അപ്പൊ നോക്കൂ ആ ആ അവൾക്ക് ആ കർമ്മബന്ധത്തിനനുസരിച്ച് അവളുടെ ആ ലഭിച്ച ശരീരത്തെ തന്നെ അവൾക്ക് ഉപേക്ഷിക്കാനായിക്കൊണ്ട് കഴിഞ്ഞ് അവൾക്ക് പരമഗതി കിട്ടുകയും ചെയ്തു ഇങ്ങനെ ഭഗവാനാണെങ്കിലോ യജ്ഞപത്നിമാര് കൊണ്ടുവന്നതായ ഭഗവാൻ അഭി ഗോവിന്ദ തേനൈവാന്നേന ഗോപകാൻ ചതുർവിധേനാശയിത്വ സ്വയം ജുജേ പ്രഭു ആ വിപ്രപത്നിമാര് കൊണ്ടുവന്നതായ ആ ചതുർവിധമായിട്ടുള്ള അന്നത്തെ ഗോപന്മാർക്ക് പങ്കുവെച്ചു കൊടുത്തിട്ട് ഭഗവാനും പൂജിക്കുകയാണ് ദേവം ലീലാനരവോകമനശീലയൻ രേമേ ഗോ ഗോപഗോപീനാം രമേൻ രൂപവാകൃതയെ ഇപ്രകാരം ലീലയ്ക്കായിട്ട് മനുഷ്യരൂപമെടുത്ത ഭഗവാൻ ഹരി മനുഷ്യലോകത്തിന്റെ മര്യാദ അനുസരിച്ചുകൊണ്ട് ആ ശരീരം കൊണ്ടും വാക്കുകളെ കൊണ്ടും പ്രവൃത്തികളെ കൊണ്ടും ഗോക്കൾക്കും ഗോപന്മാർക്കും ഗോപസ്ത്രീകൾക്കും ആനന്ദം നൽകിക്കൊണ്ട് അവിടെ രമിക്കുകയാണ് അതാണ് സ്മൃത്യ വിപ്രാസ്തേ അന്യോദപ്യൻ ഹൃദാകസ എൽ വിശേഷതയോ ഒരു ആജ്ഞ മന്മഹൻ നൃവിടംബയോ മഹന്മ നൃവിടംബയോ പറയാണ് ആ പത്നിമാര് കൃഷ്ണനെ കണ്ട ശേഷം മടങ്ങി വന്നപ്പോ ആ ബ്രാഹ്മണർക്കും ഒരു മാനസാന്തരമൊക്കെ ഉണ്ടാകുകയാണ് എന്താ പറഞ്ഞത് ആ അയ്യോ നമ്മളെ മനുഷ്യാവതാരം സ്വീകരിച്ച് ലീലയാടുന്നതായ ആ ലോകേശ്വരന്മാരുടെ യാചനയെ തന്നെ നിരാകരിച്ചു വലിയൊരു അപരാധമല്ലേ നമ്മൾ ഭഗവാനോട് ചെയ്തത് അവര് ശരിക്കും സ്വയം നിന്ദിക്കുക നമുക്ക് അതിനുള്ള യോഗം കിട്ടിയില്ലല്ലോ എന്താ ദൃഷ്ട്വാ സ്ത്രീരാം ഭഗവതി കൃഷ്ണ ഭക്തി മലോകിയും ആത്മാനന്ദദയാഹീനം അനുതപ്രതാപേഗതിഹയൻ ഇവിടെ നമ്മുടെ പത്നിമാർക്കോ ശരിക്കും കൃഷ്ണനിന്റെ അലൗകികമായിട്ടുള്ള ഭക്തി ഉണ്ടായി നമുക്ക് ആ തരത്തിലുള്ള ഭക്തി ഇല്ലാണ്ട് വന്നല്ലോ ആ അവര് ശരിക്ക് അവർ സ്വയം നിന്ദിക്കുക ഇവിടെ ആ നമുക്ക് പത്നിമാരെ പോലെ ഭക്തി ഒന്നും ഉണ്ടായില്ല അവര് ശരിക്ക് ഇവിടെ എന്താ പത്നിമാര് തിരിച്ചു വന്നപ്പോ സന്തോഷിച്ച ബ്രാഹ്മണരെ അവരോടൊന്നിച്ച് യാഗമൊക്കെ മുഴിപ്പിച്ചിട്ട് അവരുടെ അവസ്ഥ എന്താ ജഗദീശ്വരന്മാരായിട്ടുള്ള രാമന്റെയും കൃഷ്ണന്റെയും യാചന വെറും മനുഷ്യനാട്ടിയായിരുന്നു അത് ആ ബ്രാഹ്മണർക്ക് ഇപ്പൊ മനസ്സിലായി അവരിപ്പോ ഗോപാല ബാലന്മാരിലൂടെ
തങ്ങളോട് ഭഗവാൻ അന്നം യാചിച്ചിട്ടും അത് കൊടുക്കാൻ തോന്നാത്തതായിട്ടുള്ള സ്വന്തം മനസ്ഥിതിയെ ബ്രാഹ്മണരെ നിന്ദിക്കുകയാണ്. തങ്ങളുടെ പ്രവൃത്തിയിലെ അവർക്ക് വല്ലാത്ത പശ്ചാത്താപം തോന്നിയെന്നാണ്. തങ്ങളുടെ പത്നിമാർക്കോ ആ കൃഷ്ണനിലുള്ള അലൗകികമായിട്ട് ബക്രി അത് അവർക്ക് കാണാനും പറ്റി. തങ്ങൾക്ക് ബക്രിയുടെ ഒരു കണിക പോലും ഇല്ല. ഇപ്പോ അതും അവർക്ക് ശരിക്കും മനസ്സിലായി. ഈ കർമ്മങ്ങളൊക്കെ വേദത്തിൽ വിധിച്ച കർമ്മങ്ങൾ യാഗയജ്ഞങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ടാ? മനഃശുദ്ധിയും മനഃശുദ്ധി വന്ന് ഭക്തി വളർത്താൻ വേണ്ടി. പക്ഷെ നമ്മൾ ഇത്രയും കാലം കർമ്മം ചെയ്തിട്ടും നമുക്ക് ആ തരത്തില് ഭക്തി ഉണ്ടായില്ലല്ലോ. അങ്ങനെ ഇപ്പൊ അവര് ശരിയായിട്ടൊരു ഉണർവുണ്ടായി. ഈ ബ്രാഹ്മണർക്ക് വല്ലാതെ ആ സങ്കടപ്പെട്ടു. ആ പശ്ചാത്താപ വിവശരായിട്ട് അവര് പറയുകയാണ്, കഷ്ടം, നമുക്ക് അനവധി യോഗ്യതകൾ ഉണ്ട് എന്നാണ് അല്ലെ? ബ്രാഹ്മണരെ സംബന്ധിച്ച് ഒരുപാട് യോഗ്യതകളുള്ള ആളുകളാ. എന്താ ആ ദിഗ്ജന്മ നിവൃദ്ധ്യ വിദ്യാം ദിഗ്വ്രതം ദിഗ്ഭഗുജ്ഞതാം ദിക്കുലം ദിക്രിയാധ്യക്ഷം വിമുഖായ ഏതോക്ഷതേ. നോക്കൂ, നല്ല ജന്മം അല്ലെ, ആ നല്ല ബ്രാഹ്മണ ജന്മം, അതുപോലെ തന്നെ ഉപാസന, യജ്ഞദീക്ഷ, അതുപോലെ തന്നെ വിദ്യ, ആ വ്രതാനുഷ്ഠാനങ്ങള്, ശാസ്ത്രത്തിലുള്ള പാണ്ഡിത്യം, വംശമാഹാത്മ്യം, അതുപോലെ വൈദിക കർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള ആ സാമർഥ്യം, ഇതൊക്കെ നമുക്കുണ്ട്. പക്ഷെ അതുകൊണ്ട് എന്ത് പ്രയോജനം എന്ന് ചോദിക്കുക അവര്. ഇതുകൊണ്ടൊക്കെ സാധിക്കേണ്ടത് എന്താ? ഭഗവാന്റെ ഭക്തി ഉണ്ടാവലാണ്. അത് മാത്രം നമുക്ക് ഉണ്ടായില്ല. ഈ യോഗ്യതകളൊക്കെ പുറമെ ലോകത്തിന്റെ മുമ്പിൽ കേമാണെന്ന് പറയാൻ കൊള്ളാം എന്നല്ലാണ്ട്, ഈ യോഗ്യതകളുടെയൊക്കെ അടിസ്ഥാനം ഭക്തിയാ. അത് നമുക്ക് ഉണ്ടായില്ലല്ലോ എന്ന് പറയുകയാണ്. മറ്റുള്ളവരെ കാണിക്കാനുള്ള യോഗ്യതകളൊക്കെ ഉണ്ട്. ഭഗവാന്റെ ആ മായ ഉണ്ടല്ലോ, അത് എല്ലാവരെയും മയക്കണതാ. മൂനം ഭഗവതോ മായ യോഗിനാമഭി മോഹിനി യദ്വയം ഗുരവോ നേണാം സ്വാർത്ഥേ മുഖ്യാമഹേ ദ്വിജാ. അറിയണം, അതായത് ആ ഭഗവാന്റെ മായ യോഗികളെ പോലും മയക്കണതാണ്. ഈശ്വരാശ്രയത്തിന്റെ ആവശ്യകത മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കേണ്ട ആളുകളാണ് ആ പ്രപഞ്ച ഭൂമിയിലെ ആ ഗുരുനാഥന്മാരായിട്ടുള്ള ബ്രാഹ്മണര്. പക്ഷെ നമുക്ക് ആ സ്വയം അറിയാനുള്ള കഴിവ് പോലും ഇല്ലാണ്ടായി എന്ന് പറയുന്നത്. നമ്മള് സ്വന്തം കാര്യം വരുമ്പോ അതൊക്കെ നമ്മൾ മറന്നു അല്ലേ. നമ്മുടെ ആ പത്നിമാർക്കോ കൃഷ്ണനിലുള്ള ആ ഭക്തി അവർക്ക് നന്നായിട്ടുണ്ടായി. ഞങ്ങളുടെ പത്നിമാര് ശരിക്കും മുക്തകളായിട്ട് തീർന്നിരിക്കുന്നു. ആ കൃഷ്ണനിൽ ഭക്തി വളർത്തിക്കൊണ്ട് അഹോ പശ്ചിതനാരീണാം അഭി കൃഷ്ണേ ജഗദ്ഗുരു ദുരന്തഭാവം യോ വിദ്യ മൃത്യുപാശാൻ ഗൃഹാഭിതാൻ. അതായത് ആ കൃഷ്ണഭക്തി കൊണ്ട് ആ ലൗകികമായിട്ടുള്ള പാശങ്ങളെ അല്ലെ, ഗൃഹം, പതി, പുത്രൻ തുടങ്ങിയ രൂപത്തിലുള്ള മൃത്യുപാശത്തെ അവരെ മുറിച്ചിരിക്കണം എന്നാണ്. ഭഗവാനിന്റെ ഭക്തി വന്നു കഴിഞ്ഞാൽ ഞാനെന്നും എന്റേത് എന്നുള്ള ചിന്ത ഉണ്ടാവില്ല അല്ലെ. അപ്പൊ അപ്പോഴോ ഒക്കെ ഭഗവാന്റെ എന്നുള്ള ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. അതോടുകൂടി ആ ജീവന് പിന്നെ ബന്ധനമില്ല. ആശ്ചര്യം തന്നെ, തങ്ങളുടെ പത്നിമാര് ശരിക്കും മരണമില്ലാത്ത അവസ്ഥയെ പ്രാപിച്ചിരിക്കുന്നു എന്നാണ് അവര് പറഞ്ഞതിന്റെ സാരം. നോക്കൂ, അവർക്ക് അതിനുള്ള യോഗ്യതകളൊന്നും ശരിക്കില്ല. നമുക്കാണെങ്കിൽ എല്ലാ യോഗ്യതകളും ഉണ്ട്. നാസാന്തി ജാതി സംസ്കാരോ ന നിവാസോ ഗുരാവഭി ന തപോ നാത്മമീമാംസോ തപോ നാത്മമീമാംസ ന ശൗചന്ന ക്രിയ അശുഭ. നമ്മുടെ പത്നിമാർക്ക് ഉപനയനാദി സംസ്കാരില്ല, ഗുരുകുലവാസം ചെയ്തിട്ടില്ല, ജ്ഞാനം നേടിയിട്ടില്ല, ഗായത്രി ജപിക്കാറില്ല, കർമ്മശുദ്ധിയൊന്നുമില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ഒന്നും ഇല്ലെങ്കിലും അവർക്ക് ഭഗവാനിൽ ഭക്തിയുണ്ട്. അതാപി ഉത്തമ ശ്ലോകേ കൃഷ്ണേ യോഗേശ്വരേശ്വരേ ഭക്തി ദൃഢാന ചാസ്മാകം സംസ്കാരാദി മതാമതി. ഇതാണ് വലിയ കാര്യം ഇവിടെ. ഇതൊന്നും ഇല്ലെങ്കിലും അവർക്ക് ഉത്തമ ശ്ലോകനും യോഗേശ്വരന്മാരുടെയും ഈശ്വരനായിട്ടുള്ള ഭഗവാനില് നിഷ്കളങ്ക ഭക്തി ഉണ്ടായിരുന്നു. ഈ തരത്തിലുള്ള ഭക്തി നമുക്ക് ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ്. ഓ, സ്വാർത്ഥം കൊണ്ട് മൂടന്മാരായിട്ടുള്ള നമ്മള് നന് സ്വാർത്ഥ വിമൂഢ അനാമ്രഭത്താനാഗ്രഹേഹയാ അഹോന സ്മാരയാമാസ ഗോപവാക്യേ സദാംഗതി. ശരിക്കും ആ വീട്ടിലുള്ള ആസക്തി കൊണ്ട് വിചാരശൂന്യന്മാരായിട്ടാണ് നമ്മൾ മാറിയത്. ഇപ്രകാരം ഭക്തി ഇല്ലാത്ത നമ്മളെ ഗോപന്മാർ മുഖേന ഭഗവാൻ ബോധിപ്പിച്ചിട്ടും നമ്മൾ ഉണർന്നില്ലല്ലോ. നമ്മുടെ ആ അജ്ഞത ആശ്ചര്യം തന്നെ. അന്യതാ പൂർണകാമസ്യ കൈവല്യാദ്യാശാമ്പതേ ഈശിതവ്യേകിമസ്മാഭി ഈശതൈദ്യവിഡംബനം. അല്ലെങ്കിൽ പൂർണകാമനും മോക്ഷം മുതലായിട്ട് അനുഗ്രഹങ്ങളുടെ പതിയുമായിട്ടുള്ള ഈശ്വരന് മായയിൽ മുങ്ങി പരാധീനരായി കിടക്കുന്ന നമ്മളെ കൊണ്ട് എന്ത് സാധിക്കാനാണ്? ഭഗവാൻ ഒന്നിന്റെ ഭഗവാൻ ഇപ്പൊ കുറച്ച് ഭക്ഷണം നമ്മളോട് ചോദിച്ചത് വേണോ? പൂർണകാമനാണ് ഭഗവാൻ അല്ലേ. പക്ഷെ നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടി ഭഗവാൻ ഒരു യാചക വേഷം കെട്ടി ഗോപന്മാരെ അയച്ചതാണ്. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഓ, ആ ഭഗവാന്റെ മായ
നോക്കൂ ആ ഭഗവാന്റെ പ്രത്യേകത എന്താ കിത്വാന്യൻ ഭജതേയൻ ശ്രീ പാദസ്പർശാശയാ സകൾ ആത്മദോഷാപവർഗേണ തദ്യാജ്ഞ ജനമോഹിനി ആ മഹാലക്ഷ്മി മറ്റുള്ളതൊക്കെ ഉപേക്ഷിച്ചിട്ട് മഹാലക്ഷ്മിക്ക് ഒരു പേരുണ്ട് അസ്ഥിര എന്നാണ് അല്ലെ പക്ഷേ ഭഗവാന്റെ അടുത്തെത്തിയപ്പോഴോ ആ അസ്ഥിര എന്നുള്ള പേരൊക്കെ പോയി ഭഗവാന്റെ പാദാരവിന്ദങ്ങൾ നിത്യം ശുശ്രൂഷിച്ചുകൊണ്ട് ഭഗവാനെ വിട്ടുപിരിയാണ്ട് സേവിക്കുകയാണ് ലക്ഷ്മി ദേവി പാദസേവ ചെയ്തുകൊണ്ട് സദാ സേവിക്കുന്ന ആ ഭഗവാന്റെ യാചന ലോകത്തിലെ സർവ്വജനങ്ങളെയും മോഹിപ്പിക്കുന്നതാണ് ദേശകാല പ്രതിഭ്യം മന്ത്രതന്ത്ര ഋത്യജോഗ്നയാ ദേവത യജമാനസ്യ ക്രതുർധർമ്മചേന്മയാ സ ഏഷ ഭഗവാൻ സാക്ഷാൽ വിഷ്ണു യോഗേശ്വരേശ്വര യാദോ ഇവിടെ പറയുന്ന ദേശം കാലം അതുപോലെ തന്നെ ദ്രവ്യങ്ങള് മന്ത്രം തന്ത്രം ഇതൊക്കെ ആ ഭഗവാന്റെ സ്വരൂപമാണ് യോഗേശ്വരന്മാരുടെയും ബ്രഹ്മാദികൾക്ക് ഈശ്വരനായിട്ടുള്ള ആ യോഗേശ്വരന്മാരായിട്ടുള്ള ബ്രഹ്മാദികൾക്കും ഈശ്വരനായിട്ടുള്ള സാക്ഷാൽ ഭഗവാനാണ് മനുഷ്യരൂപത്തില് അവതരിച്ചിരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് എന്നാൽ മൂഢന്മാരായിട്ട് നമ്മള് ആ ഭഗവാനെ അറിഞ്ഞില്ലല്ലോ അഹോ വയം ധന്യതമ ഏഷാമസ്താദൃശി സ്ത്രീയ ഭക്രിയ യാസാമതിർജാത അസ്മാകം നിശ്ചലാഹരോ നമസ്തുഭ്യം ഭഗവതെ കൃഷ്ണായാകുണ്ഠമേധസേ എന്മായാമോഹിതീയോ ഭ്രമാമ കർമ്മവർമ്മസു അപ്പോ അവര് പറയാണ് നമ്മള് നമുക്കിപ്പോ എന്തായാലും ആ ഒരു ഭാഗ്യമില്ല എങ്കിലും നമ്മുടെ ഭാവി പത്നിമാർക്ക് ആ ഭാഗ്യം കിട്ടിയില്ലേ ഇങ്ങനെയുള്ള പത്നിമാരെ കിട്ടിയതാണ് നമ്മുടെ ആ മഹാത്മ്യം അല്ലെങ്കിൽ നമ്മുടെ യോഗ്യത അല്ലെങ്കിൽ നമ്മുടെ ഭാഗ്യം എന്നവര് വിചാരിക്കുകയാണ് എന്നിട്ട് ഭഗവാനോട് പറഞ്ഞു ഭഗവാനെ ആ യാതൊരു വിധത്തിലുള്ള കുണ്ഠതയില്ലാത്ത ബുദ്ധിയോടും ആ കൂടിയ ശ്രീകൃഷ്ണ പരമാത്മാവായിട്ടുള്ള അങ്ങേക്ക് നമസ്കാരം അവിടുത്തെ മായ കൊണ്ട് മോഹിക്കപ്പെട്ട ബുദ്ധിയോട് കൂടിയിട്ട് ഞങ്ങള് ഈ കർമ്മമാർഗത്തിൽ ഇങ്ങനെ ഭ്രമിച്ച് ശുചിത്തിരിക്കുകയാണ് ഭഗവാനെ അപ്പൊ ഈ കർമ്മമാർഗത്തിൽ നിന്ന് മോചനം കിട്ടണമെങ്കിൽ ഭഗവാൻ വിചാരിച്ചാൽ തന്നെ കഴിയുള്ളൂ അങ്ങനെ ഭക്തി തരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ആ ഭഗവാൻ ഞങ്ങൾ ചെയ്ത അപരാധം ക്ഷമിക്കണേ എന്ന് അവര് പ്രാർത്ഥിക്കുകയാണ് ഇതി സ്വാഗമനുസ്മൃത്യ കൃഷ്ണേരെ കൃതഹേളന ദൃഷ്ടവോപ്യച്യുതയോ കംസാൽപീതാനജാജലാൻ ഇങ്ങനെ ശ്രീകൃഷ്ണനോട് ചെയ്തു പോയിട്ടുള്ള അപരാധത്തെ ഇപ്രകാരം പരിതപിച്ച ബ്രാഹ്മണര് ബലരാമനെയും കൃഷ്ണനെയും ഉടനെ ചെന്ന് കാണണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായി അവർക്ക് പക്ഷേ കംസനിലുള്ള ഭയം കൊണ്ട് അവര് പോയില്ല എന്ന് പറയുക ഇതാണ് കുഴപ്പം ഇത് നമുക്കും ആത്മാവായിട്ടുള്ള ഭഗവാനെ അറിയാൻ സാധിക്കാത്തത് അല്ലെങ്കിൽ ഭഗവാനെ കാണണമെന്ന ആഗ്രഹം വന്നിട്ടും കാണാൻ പറ്റാത്തത് എന്തുകൊണ്ടാ നമ്മുടെ ഉള്ളിലുള്ള കംസൻ രജോ ഗുണം ജീവന്റെ പൂർണ്ണമായിട്ട് നീങ്ങാത്തിടത്തോളം കാലം നമുക്ക് ആ ഈശ്വരനെ പൂർണ്ണമായിട്ട് അറിയാനായിക്കൊണ്ട് കഴിയില്ല എന്ന് കാണിച്ചു തരികയാണ് അപ്പോ ആ ഭഗവാനിൽ പരമാർത്ഥമായിട്ടുള്ള പ്രേമം അതുപോലെ ഫലകാംക്ഷ കൂടാതെ ചെയ്യുന്ന കർമ്മങ്ങള് അത് വൈദിക യജ്ഞങ്ങൾ അതായത് ഭഗവാനിൽ പ്രേമോ ചെയ്യുന്ന കർമ്മങ്ങളിൽ യാതൊരു ഫലവും ഇച്ഛിക്കാതെ ചെയ്യുക എങ്കിലേ ആ വൈദിക കർമ്മങ്ങളൊക്കെ നമുക്ക് പ്രയോജനത്തെ ചെയ്യുള്ളൂ അല്ലെങ്കിൽ അനർത്ഥത്തെയാണ് ചെയ്യുക എന്നാണ് ഈ തത്വത്തിലൂടെ ഈ ലീലയിലൂടെ ഭഗവാൻ ബോധിപ്പിക്കുന്നത് നോക്കൂ വേദപാഠം തപോനിഷ്ഠ വ്രതാനുഷ്ഠാനം എല്ലാം ഉള്ളവരാണ് ആ യാഗത്തിൽ ഏർപ്പെട്ട ബ്രാഹ്മണരൊക്കെ എന്നാൽ അവരുടെ പത്നിമാർക്കാണെങ്കിലോ ഈ പറയപ്പെട്ട സംസ്കാരങ്ങളൊന്നും ഇല്ല എങ്കിലും അവർക്ക് ഈശ്വരന് പരമാർത്ഥമായിട്ടുള്ള പ്രേമവും വിശ്വാസവും ഉണ്ടായിരുന്നു അപ്പോ നമ്മൾ ഏത് കർമ്മം ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാ ഭക്തിയും വിശ്വാസവും ഉണ്ടാവാൻ വേണ്ടിയിട്ട് അത് ഉണ്ടായിക്കഴിഞ്ഞാൽ അതാണ് ഉണ്ടാവേണ്ടത് പലതും ചെയ്തിട്ടും അത് ഉണ്ടായിട്ടില്ലെങ്കിലോ ചെയ്ത കർമ്മങ്ങളൊക്കെ നിഷ്പ്രയോജനം എന്നേ പറയാൻ പറ്റുള്ളൂ ഈശ്വരനെ അറിയാനും വിശ്വസിക്കാനും ഈശ്വരന് ഭക്തി ഉണ്ടാവാനുമാണ് കർമ്മങ്ങളെ കൊണ്ട് നമ്മൾ ഈശ്വരനെ ആരാധിക്കുന്നത് അപ്പൊ അങ്ങനെയുള്ള കർമ്മയോഗത്തിന്റെ ആ മർമ്മത്തെ വെളിവാക്കി തരികയാണ് ഭഗവാന്റെ വിപ്രപത്നി അനുഗ്രഹമാകുന്ന ഈ ദിവ്യലീലയിലൂടെ കാണിച്ചു തരുന്നത് എന്ന് കാണിക്കുകയാണ് ഇനി അടുത്തത് ഭഗവാന്റെ ഗോവർദ്ധനോദ്ധാരണം എന്ന ലീലയാണ് അതും ഈ ഒരു കർമ്മമാർഗത്തിൽ നിന്ന് നമ്മളെ ഉയർത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഭാവമാണ് അത് നമുക്ക് അടുത്ത ദിവസം ഏതായാലും ഇന്നത്തെ സത്സംഗം ഭഗവാന്റെ പാദാരവിന്ദങ്ങൾ സമർപ്പിക്കാം ഹരിയോ തത്ത് ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.